ടോട്ടൽ നശിപ്പിച്ചിരിക്കുക. ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളുടെ കയ്യിൽ സേഫ് ആയിട്ട് ദൈവം തന്നിട്ട്. ഓഡി കാറിന്റെ കീയും കൊണ്ടാണ് കള്ളന്മാർ പോയിരിക്കുന്നത്. ഡെലിവറി ടൈമിൽ മാത്രം അപ്പനും അമ്മയും ഉപയോഗിക്കുന്ന ഒരു മകളല്ല ഞാൻ. ഡാഡിയുടെ പാസ്പോർട്ട് കിട്ടി, മമ്മയുടെ പാസ്പോർട്ട് കിട്ടിയിട്ടില്ല. ബാക്കി നമസ്കാരം, എല്ലാ എൻ്റെ ഡെയിലി ജേണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മൈക്കൊക്കെ വെച്ചൊരു പ്രോപ്പർ ഇൻട്രോ പറഞ്ഞതിന് ശേഷം നിങ്ങളെ വീഡിയോയിലേക്ക് കടത്താമെന്ന് കരുതി. വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസമാണ് ഞാൻ ആക്ച്വലി പോസ്റ്റ് ഇട്ടത് വീട്ടിലെ കള്ളം കയറിയെന്ന്. വീട്ടിലെ കള്ളം കയറിയിട്ട് ഓൾമോസ്റ്റ് ഇപ്പോൾ 2 weeks കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞ് മിനിങ്ങാന്ന് എത്തിയതേ ഉള്ളൂ. അതിൻ്റെ ലഗേജൊക്കെയാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ ലെവിക്കുട്ടനും ഞാനും ഒക്കെ കുളിച്ചു കഴിഞ്ഞ് ലെവിക്കുട്ടൻ കിടന്ന് ഉറങ്ങുകയാണ്. ആ സമയത്താണ് ഞാൻ വ്ളോഗിൻ്റെ ഇൻട്രോ എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചത്. ആ സമയത്ത് ഞാൻ വീഡിയോ ഒക്കെ ക്യാപ്ചർ ചെയ്തെങ്കിലും പ്രോപ്പറായിട്ട് നമ്മൾക്ക് സംസാരിക്കാനൊന്നും പറ്റിയില്ല. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, എല്ലാം വോയിസ് റെക്കോർഡാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പം ഇത് പറയാനുള്ള കാരണം വേറൊന്നുമല്ല, ഇന്നലെ സ്റ്റോറി ഇട്ടപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു ഇൻസ്റ്റഗ്രാമിലും വാട്സാപ്പിലും ഒക്കെ. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ ചെയ്യുക എന്ന് പറയുന്നത് പോസിബിളായിട്ടുള്ള കാര്യമല്ല. കുഞ്ഞിനെ വെച്ചുകൊണ്ട് ഞാൻ എല്ലാവർക്കും റിപ്ലൈ ചെയ്യുന്ന ഒരാളായിരുന്നു. ഫേസ്ബുക്കാണെങ്കിലും റീൽസ് ആണെങ്കിലും ടിക്ടോക്ക് ആണെങ്കിലും ഇൻസ്റ്റഗ്രാം ആണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ആ കമൻറ്റ് സെക്ഷൻ കഴിഞ്ഞതിന് ശേഷമേ ഞാൻ അടുത്തൊരു വീഡിയോ തന്നെ ലോഡ് ചെയ്യാറുള്ളൂ. പക്ഷേ ഇപ്പം പ്രാക്ടിക്കലല്ല. പിന്നെ ഞാൻ ആ സമയത്ത് എന്താണ് സ്റ്റോറിയും വീഡിയോ ഒന്നും ചെയ്യാതിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നല്ലൊരു ട്രിപ്പ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ആ ട്രിപ്പിൻ്റെ സമയത്ത് ഞാൻ മൊബൈലും കുത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. ആ ട്രിപ്പേ സ്പോയിലാവും. എല്ലാവരും നമുക്ക് എന്ത് പറ്റി എന്നറിയാനുള്ള കൺസേണിലാണ് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ എല്ലാത്തിനുമുള്ള ഉത്തരം ഞാൻ ആ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ ആദ്യം തന്നെ എനിക്ക് വരുന്നത് ഇങ്ങനെയാണ്, വീട്ടിലെല്ലാവരും ഓക്കെയാണോ എന്ന്. ഞങ്ങളെല്ലാവരും ഓക്കെയാണ്. സെക്യൂരിറ്റി ക്യാമറ ഉണ്ടായിരുന്നില്ലേ, CCTV ഫുട്ടേജ് ഒന്നും കിട്ടിയില്ലേ, എല്ലാം ഉണ്ട്. അതിൻ്റെ വിവരവും ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടതെന്ന് ചോദിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടത് നമുക്ക് കുറച്ച് ഗോൾഡാണ്. ലെവിയുടെ ഓർണമെൻറ്റ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഓർണമെൻറ്റ്സ്, പ്രത്യേകിച്ചും ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉള്ള കുറച്ച് ഓർണമെൻറ്റ്സും അതുപോലെ തന്നെ വാച്ചസും പിന്നെ ബാഗും അങ്ങനെയൊക്കെ കുറച്ച് ക്യാഷൊക്കെയാണ് പോയിരിക്കുന്നത്. അതൊക്കെ ചിലതൊക്കെ നമുക്ക് റീകവർ ചെയ്യാൻ പറ്റും, കാരണം ഇവിടെ എല്ലാം ഇൻഷുറൻസ് കവേർഡാണ്. പിന്നെ ഞങ്ങൾക്കത് കണ്ടപ്പോൾ തോന്നിയ ഒരു ഫീല് അത് വ്ളോഗിലൂടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എല്ലാവരും ഓക്കെ ആയിട്ടിരിക്കുന്നു. ഇപ്പോൾ ആക്ച്വലി മമ്മിയും ഡാഡി ഇവിടെ ഇല്ല, കാരണം അവർ അക്കയുടെ അടുത്ത് ലെസ്റ്ററിലെ പിള്ളേരുടെ കൂടെയാണ്. ഞങ്ങൾ മാത്രമേ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം ലണ്ടനിലേക്ക് വന്നുള്ളൂ. അവർ 2 ദിവസത്തിനുള്ളിൽ തന്നെ ലണ്ടനിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ അതിനും ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു, ലിൻഡു ഡെലിവറി സമയത്ത് ഡാഡിയും അമ്മയും കൊണ്ടുവന്നിട്ട് അവർ ചേച്ചിയുടെ വീട്ടിലാണ് പോയി നിൽക്കുന്നതെന്ന്. ആര് പറഞ്ഞു ഞാൻ എൻ്റെ അമ്മയും അപ്പനെയും ഡെലിവറിക്ക് വേണ്ടി കൊണ്ടുവന്നതാണെന്ന്? ഒരിക്കലുമില്ല. ഇതിനു മുമ്പേ അവർ വന്നിട്ടുണ്ട്. അച്ചുവിൻ്റെ പാരൻസും ഇതിനു മുമ്പേ വന്നിട്ടുണ്ട്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഒരു 2 ഇയർ കഴിഞ്ഞപ്പോഴത്തേക്ക് അവരും വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ വ്ളോഗൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഡാഡിയും അമ്മയും കഴിഞ്ഞ വർഷം വന്നപ്പം യൂറോപ്പ് ഫുള്ള് എനിക്ക് അവരെയും കൊണ്ട് പോകാൻ പറ്റി. അവർക്കുള്ള ആരോഗ്യം ദൈവം കൊടുത്തു. എനിക്കും അച്ചായിക്കും ആക്ച്വലി അവരെ കൊണ്ടുപോകാനുള്ള സിറ്റുവേഷൻ എല്ലാം ദൈവം ഒരുക്കി തന്നു. അത് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ യൂറോപ്പ് അവർ ഓൾമോസ്റ്റ് ഒരു 5-6 കൺട്രീസ് കവർ ചെയ്തു. 10-12 സിറ്റീസ് ആണ് കഴിഞ്ഞ വർഷം അവർ ഫുള്ള് കണ്ടു തീർത്തത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് പറയാൻ വെച്ചിരുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ ഇപ്പോൾ പറയാണ്. UK വിസ എടുക്കുന്നത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ്. അതുപോലെ തന്നെ യൂറോപ്പ് ഷെങ്കൻ കൺട്രീസിൽ പോകണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വിസ എടുക്കണം. ഇപ്പോൾ ആംസ്റ്റർഡാം, ഇറ്റലി അല്ലെങ്കിൽ നമ്മൾ പാരീസിലൊക്കെ സെറ്റിൽ ആയിട്ടുള്ളവർക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്യാൻ പറ്റും. 5 pound അല്ലെങ്കിൽ 10 pound ഒക്കെ ടിക്കറ്റ് എടുത്ത്. നമ്മൾ UKയിലായതുകൊണ്ട് നമ്മൾക്ക് ടിക്കറ്റ് ചീപ്പായിട്ട് കിട്ടിയെങ്കിലും നമ്മൾ വിസയ്ക്ക് പിന്നെയും നമ്മൾ അപ്ലൈ ചെയ്യണം. വിസ കിട്ടാൻ ടൈം എടുക്കും. ലിമിറ്റഡ് ആയിട്ടുള്ള സമയത്ത് ചിലപ്പോൾ വിസ കിട്ടത്തുള്ളൂ. അപ്പോൾ മമ്മിക്കും ഡാഡിക്കും ഓൾറെഡി നാട്ടിൽ നിന്ന് ഷെങ്കൻ വിസ എടുത്തും UK വിസ എടുത്തതിന് ശേഷം ഷെങ്കൻ വിസ എടുത്തിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്ന്. കഴിഞ്ഞ വർഷം നമുക്ക് ആ സ്ഥലങ്ങളെല്ലാം കവർ ചെയ്യാൻ പറ്റിയത്. ഈ വർഷം ഞങ്ങൾ അവരെ കൊണ്ടുവന്നത് മെയിനായിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അക്കയും ഫാമിലി ഇവിടെ സെറ്റിൽഡാണ്. ഡാഡിക്കും മമ്മിക്കും ഞങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവനാണ്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ അവർക്ക്. മക്കളുടെ അടുത്ത് അമ്മ വരിക അപ്പ വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ശുശ്രൂഷിക്കാൻ മാത്രമല്ല, ഒഫ്കോഴ്സ് അവർ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കാൻ, അവരുണ്ടായതുകൊണ്ട് ഒരുപാട് ബെനഫിറ്റ് ആയിരുന്നു ഞങ്ങൾക്ക്. ബിക്കോസ് ലെവിയുടെ കാര്യങ്ങൾക്കായാലും അക്കയ്ക്കായാലും അക്കയുടെ റീസൻ്റ് വീട് മാറി. അക്കയ്ക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു അവരെയും കൊണ്ട്. പക്ഷേ എന്ന് കരുതി, ഡെലിവറി ടൈമിൽ അപ്പനെയും അമ്മയും കൊണ്ടുവരുന്ന ഒരു മകളല്ല ഞാൻ. ഞാൻ അവരെ അതിനു മുമ്പേയും കൊണ്ടുവന്നിട്ട് എല്ലാ സ്ഥലങ്ങളും കാണിച്ചു. ഇവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് 2 പേർക്കും അവരെ കൊണ്ടുപോകാൻ പറ്റി. അത് തന്നെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഭയങ്കര ഫൈനാൻഷ്യൽ സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല ഞങ്ങൾ. ഉള്ളത് നമ്മൾ സേവ് ചെയ്ത് വെക്കുന്നു. അവർ
നമ്മളെ എവിടെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് അതിൽ പത്തിരട്ടിയായിട്ട് നമുക്ക് അവരെ ഇത് ബെസ്റ്റ് വേയിൽ കൊണ്ടുപോകണം എന്ന് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, ആഗ്രഹിച്ചിട്ടുള്ളൂ. അത് സാധിച്ചു. ഞാൻ 8 മന്ത് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് അച്ഛൻ നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്താണ് അവരെയും കൊണ്ട് വന്നത്. അത് എൻ്റെ ആഗ്രഹമായിരുന്നു ജെൻഡർ റിവീലിന് അവരുണ്ടാകണമെന്ന്. അപ്പോൾ എൻ്റെ 33rd വീക്കിലെങ്ങാണ്ടാണ് ഞാൻ ജെൻഡർ റിവീൽ ആക്ച്വലി അനൗൺസ് ചെയ്തത് തന്നെ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളും കൂടെ ഈ ഇതിനകത്ത് പറയുന്നത് ഒരുപാട് പേര് കമൻ്റ് അയച്ച് ചോദിക്കുന്നുണ്ട്, ഡാഡിക്കും മമ്മിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഡാഡിക്കും മമ്മിക്കും നിൽക്കാനുള്ള അവകാശമുണ്ട്, അവരുടെ കൊച്ചുമക്കൾ 3 പേര് അവിടെയുണ്ട്, ഇവിടെ ഒരാളുണ്ട്, അവിടെ ഇവിടെ മാറി മാറി നിൽക്കാനുള്ള ഭാഗ്യവും ആരോഗ്യം കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുള്ളൂ. ഓക്കെ, എനിവേ, കം ടു അവർ പോയിൻറ്റ്. ഞാനിപ്പോൾ പറയാൻ വന്നത്, എനിക്ക് കോമൺ ആയിട്ട് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻ ഉത്തരം പറഞ്ഞതിന് ശേഷം വ്ളോഗിലേക്ക് കടക്കാമെന്ന് കരുതിയത്. 2-3 ക്വസ്റ്റ്യൻ ഇതൊക്കെയാണ്. ഓക്കെ ആണോ എന്ന് ചോദിച്ചു, ഓക്കെ ആയിട്ടിരിക്കുന്നു. CCTV ഫുട്ടേജും അതുപോലെ തന്നെ ക്യാമറ ഉണ്ടായിരുന്നില്ല, സെക്യൂരിറ്റി സിസ്റ്റം ഒക്കെ ഉള്ളൊരു വീടല്ലേ, ഇവിടെ വന്നവർക്കറിയാം എത്ര സെക്യൂരിറ്റി സിസ്റ്റം ഉള്ള ഒരു വീടാണ് ഇതെന്ന്. അതുപോലെ തന്നെ ഗേറ്റും അതുപോലെ എല്ലാ കാര്യങ്ങളും. അപ്പം അതറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, ഇതൊക്കെ ഉണ്ട്, സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വ്ളോഗിൽ ഞാൻ പറയുന്നുണ്ട്. പിന്നെ ചോദിച്ചത്, ചേച്ചിക്ക് ഈ ഗോൾഡൊക്കെ കൊണ്ട് ലോക്കറി വെക്കാൻ വരുന്നില്ലേ എന്ന്. അങ്ങനത്തെ ഒരു ഐഡിയ ഉണ്ടായിരുന്നെങ്കിൽ ദാസാ ഞങ്ങൾ അപ്ലൈ ചെയ്തേനെ, ഇപ്പോഴാണ് ഞങ്ങൾ ക്യാമറ വരെ ഫിറ്റ് ചെയ്യുന്നത്. കാരണം ഈ വീട് അത്രയ്ക്ക് സെക്യൂർഡ് ആണെന്ന് നമ്മൾ മെൻ്റലി വിചാരിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു, പക്ഷേ സെക്യൂർഡ് അല്ല എന്നിപ്പോൾ മനസ്സിലായപ്പോൾ ക്യാമറ ഫിറ്റ് ചെയ്തു എല്ലായിടത്തും, അതുപോലെ തന്നെ സെക്യൂരിറ്റി സിസ്റ്റം ഒന്നും കൂടെ ആക്റ്റീവാക്കി. പിന്നെ വരാനുള്ളത് എന്തായാലും വരും, എന്തോ വലുത് വരാനിരുന്ന ദൈവം ഇതിലങ്ങ് തട്ടിമാറ്റി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ആരോഗ്യത്തോടു കൂടി ഞങ്ങൾക്ക് എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വത്ത് എന്ന് പറയുന്നത് ഞങ്ങളുടെ കുഞ്ഞാണ്. ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളുടെ കയ്യിൽ സേഫായിട്ട് ദൈവം തന്നിട്ടുണ്ട്. അത് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് പേര് ചോദിച്ചു വീട്ടിലില്ലാത്ത സമയത്താണോ സംഭവിച്ചത്. അതെ, ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്നില്ല. പിന്നെ ഇഷ്ടമുള്ളവർ കഴിഞ്ഞ എപ്പിസോഡ് കാണുക, അതിനകത്ത് അതിൻ്റെ എൻ പോർഷൻ ആക്ച്വലി നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. ആ ഒരു ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിവിടെ രാത്രി വന്നപ്പോഴാണ് ഈ ഒരു കള്ളൻ കയറിയത് ഞങ്ങൾ ഫേസ് ചെയ്തത്. പിന്നെ കുറച്ച് പേരൊക്കെ ചോദിച്ചു, ലിൻഡു റീൽസും അതുപോലെ തന്നെ സ്റ്റോറിയൊക്കെ ഇട്ട് പോസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് കള്ളന്മാർക്ക് മനസ്സിലായെന്ന്. നാട്ടിൽ നിന്ന് ഒരു പണിയില്ലാതെ കുറച്ച് പേര് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ ഞങ്ങൾക്ക് ക്ലോസ് ആയിട്ടുള്ള ഒരു മെസ്സേജ് അയച്ച് പറഞ്ഞു, പിന്നെ റീൽസും സ്റ്റോറിയൊക്കെ കണ്ടിട്ടാണെന്ന്. എൻ്റെ സ്റ്റോറി എപ്പോഴും ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴും പോസ്റ്റ് ചെയ്യാറുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ പറഞ്ഞവരോടുള്ള ഉത്തരം എനിക്കിത് മാത്രമേ ഉള്ളൂ. ഈ ലോകത്ത് കള്ളന്മാരെല്ലാം കയറുന്നത് സ്റ്റോറിയും അതുപോലെ തന്നെ റീൽസും ഒക്കെ കണ്ടിട്ടാണെങ്കിൽ അങ്ങനെ തന്നെ, എനിക്കൊന്നും പറയാനില്ല. അനുഭവിച്ചവർക്കറിയാം എന്താണ് അവർ അനുഭവിച്ചതെന്ന്. അനുഭവിച്ച് കഴിഞ്ഞവർക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഇനി കുറച്ച് പ്രിക്കോഷനും കൂടെ എടുക്കണമെന്ന്. ഞാൻ ഈ വ്ളോഗ് പോസ്റ്റ് ചെയ്യുന്നത് തന്നെ മെയിനായിട്ട് ഒരു കാര്യത്തിനാണ്, എൻ്റെ ഒരു അനുഭവം ഇനി വേറെ ആർക്കും വരാതിരിക്കട്ടെ. ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലും ഞങ്ങൾക്ക് ക്ലോസ് ആയിട്ടുള്ളവരും ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ ഇടയിലും ഒക്കെ ഈ ഒരു അനുഭവം കടന്നു പോയിട്ടുണ്ട്. അതായത് കള്ളന്മാർ വന്ന് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, വണ്ടി മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, പിന്നെ വണ്ടി കുത്തി തുറന്ന് ക്യാഷ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും ഒരുപാട് പേര് ഷെയർ ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാണക്കേട് കാരണം. ബിക്കോസ് ഇപ്പോൾ ഞാൻ ഷെയർ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ഒരു അനുഭവം ഇങ്ങനെയല്ലേ, ആ അനുഭവം കിട്ടാതിരിക്കാനായിരിക്കും ചിലർ ഷെയർ ചെയ്യാതിരുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യുന്നത്. എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളിലും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വ്ളോഗ് എടുത്തത്. ബിക്കോസ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇനി ശ്രദ്ധിക്കണം എന്ന് കരുതി. അപ്പോൾ നിങ്ങളും അത് ശ്രദ്ധിക്കുമായിരിക്കും. അതല്ലാതെ റീൽസും സ്റ്റോറിയും ഒന്നും ഇട്ടിട്ടൊന്നുമല്ല എൻ്റെ വീട്ടിൽ കള്ളം കയറിയത് എന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. പിന്നെ മലയാളീസ് ആണെങ്കിലും ഇന്ത്യൻസ് ആണെങ്കിലും യൂറോപ്യൻസ് ആണെങ്കിലും റൊമേനിയൻസ് ആണെങ്കിലും ആരായാലും മോഷ്ടിക്കണമെന്ന് അവർ ഉദ്ദേശം വെച്ചിട്ടുണ്ടെങ്കിൽ 3-4 ദിവസം മുമ്പേ തന്നെ അവർ ചെക്ക് ചെയ്യും. അങ്ങനെ നമ്മളെ വാച്ച് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ കയറിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇവിടെയില്ല, അതായത് ഞങ്ങളുടെ വീട് ശരിക്കും അറിയുന്ന ലോക്ക് വരെ ആക്സസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ. അങ്ങനെയുള്ള ആൾക്കാരെന്ന് പറയുന്നത് റൊമേനിയൻസ്. ഇവിടെ ഗാർഡൻ നന്നാക്കാൻ 1 ആഴ്ചയായിട്ടുണ്ടായിരുന്നു അവരാണ്. ബിക്കോസ് 2 വീട്ടിൽ കാലിയായിരുന്നു, ഞാൻ പിന്നീടാണ് അതറിഞ്ഞത്. താഴത്തെ വീട് കാലിയാണെന്ന് എനിക്കറിയായിരുന്നു, അപ്പുറത്തെ വീടും കാലിയായിരുന്നു, അതായത് താഴത്തെ അപ്പുറത്തെ വീടും. അപ്പോൾ അത് പ്ലാൻ ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. താഴത്തെ 2 വീട്ടിലും കയറിയിട്ട് കാര്യമില്ലെന്നറിയാം. താഴത്തെ തൊട്ട് വീട്ടിൽ ആ വീട്ടിൽ കയറാൻ പറ്റത്തില്ല, അതുപോലെ മെസ്സായിട്ടാണ് കിടക്കുന്നത്. പിന്നെ അപ്പുറത്തെ വീട് ടോട്ടലി കാലിയാണ്. ഈ വീട് ഈ ഗ്ലാസിൻ്റെ അകത്തുനിന്ന് നോക്കുമ്പോഴേ അറിയാം എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ ഇല്ലേന്ന്. അപ്പോൾ ഇത് വാച്ച് ചെയ്ത് ഏതൊക്കെ ജനലുകളാണുള്ളത്, കാരണം എൻ്റെ വ്ളോഗ് കാണുന്നവർക്കോ അല്ലെങ്കിൽ എൻ്റെ റീൽസ് കാണുന്നവർക്കോ എൻ്റെ യൂട്യൂബ് കാണുന്നവർക്കോ ഇവിടുത്തെ സെക്യൂരിറ്റി ലോക്ക് കോഡും അതുപോലെ തന്നെ ഇവിടുത്തെ ജനലുകളും ഏതൊക്കെയാണ് ഓപ്പൺ ആയി കിടക്കുന്നതും ഇതിലേക്കൂടിയൊക്കെയാണ് കയറേണ്ടതെന്നും താഴത്തെ ആൾക്കാരില്ല എന്നൊന്നും അവർക്കറിയത്തില്ല. പിന്നെ സ്റ്റോറി ഇടുന്നതും ലേറ്റായിട്ടാണ്, പറയേണ്ടവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. അനുഭവം വന്നവർക്ക് മനസ്സിലാകും ഇവിടെ നടക്കുന്ന സംഭവം എന്താണ്. ഇപ്പോൾ ഞാൻ സ്റ്റോറി ഇട്ട് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ കുറച്ച് പേര് മെസ്സേജ് അയച്ചിരുന്നു, ചേച്ചി ഖത്തറിൽ ഇത് സംഭവിച്ചു, ഞങ്ങളുടെ ഫ്രണ്ട്സ് പള്ളിയിൽ പോയ സമയത്താണ് ഇത് സംഭവിച്ചത്, അതുപോലെ തന്നെ
കാറ് കുത്തി തുറന്ന് കുറച്ച് ഗിഫ്റ്റ് കാർഡ് എടുത്തുകൊണ്ട് പോയി. അതുപോലെ തന്നെ വീട്ടിൽ കള്ളം കയറിയത് ഞങ്ങൾ പള്ളിയിൽ പോയ സമയത്ത്, ഷോപ്പിങ്ങിന് പോയ സമയത്ത്, ജോലിക്ക് പോയ സമയത്താണ്. ഞങ്ങളുടെ ക്ലോസ് ഫാമിലിയുടെ വീട്ടിൽ കള്ളം കയറിയിട്ട് അവർ ഞങ്ങളുടെ കൂടെ ഷെയറൊന്നും ചെയ്തില്ല, അവരിപ്പോഴും ഷെയർ ചെയ്തിട്ടില്ല ഞങ്ങൾക്കിത് സംഭവിച്ചു കഴിഞ്ഞിട്ടും. പിന്നെ ഞങ്ങൾ ഷെയർ ചെയ്തവരുടെ അടുത്ത് അവരുടെ വീട്ടിലുണ്ടായ കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്തപ്പോഴാണ് അറിയുന്നത്, ഓ എല്ലാവർക്കും ഇത് ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന്. ചില ആളുകൾ ഷെയർ ചെയ്യാത്തതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് അറിയാം? ഈ കുത്തുവാക്കുകൾ കേൾക്കുമെന്നറിയാം, പക്ഷെ ഞാൻ അത് ഫേസ് ചെയ്യാൻ റെഡി ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നതും. എനിവേ, ഞാൻ കൂടുതൽ പറഞ്ഞ് നീട്ടുന്നില്ല, വ്ളോഗിലേക്ക് കടക്കാം. അവിടെ ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം ഞാൻ ഈ പറയാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് നിങ്ങൾ അറിയിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ കള്ളൻ കയറിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓ നമസ്കാരം. അങ്ങനെ നമ്മുടെ വീട്ടിൽ കള്ളം കയറിയിരിക്കുകയാണ്. ഇപ്പോൾ രാത്രി ഓൾമോസ്റ്റ് 2:30 കഴിഞ്ഞു. നമ്മൾ ഓണത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു സനക്കുണ്ട വീട്ടിൽ നിന്ന് നേരെ വീട്ടിൽ വന്നാണ്. അവസ്ഥ ഇതാണ്, ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചുതരാം എന്താ സംഭവിച്ചതെന്ന്. എൻ്റെ കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്ക് അറിയാൻ പറ്റും, ഞങ്ങൾ ഗ്രാമത്തിൽ നിന്ന് തിരിച്ച് എറൗണ്ട് ഒരു 2:00 ആയപ്പോഴാണ് വീട്ടിലെത്തിയത്. അച്ഛന് ജോലി ഉണ്ടായതുകൊണ്ട് അന്ന് തന്നെ ഞങ്ങൾ തിരിച്ചു. മമ്മിയും ഡാഡിയും കൂടെ ഉണ്ടായിരുന്നു, ലെസ്റ്ററിൽ അവർ തിരിച്ചു പോയില്ല. ഞാനും മമ്മിയും കൂടെ ആദ്യം വന്ന് ഡോറ് തുറന്നപ്പോൾ എനിക്ക് മനസ്സിലായി വീട്ടിൽ ആരും ഉണ്ടെന്ന്. പിന്നെ ഞാൻ അതിലേക്ക് കൂടെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ചെയറും ക്ലീൻ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ നമ്മൾ അങ്ങനെയല്ല വീടിട്ടിട്ട് പോകുന്നത് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ക്ലീൻ ആൻഡ് ടൈഡി ആയിട്ടാണ് ഞാൻ എപ്പോഴും ഇറങ്ങുമ്പോൾ ഇടുന്നത്. ഞാൻ പെട്ടെന്ന് തന്നെ അച്ഛായെ ഫോൺ ചെയ്തു. അച്ഛായും ഡാഡിയും കൂടെ ഓടി വന്നു. കുഞ്ഞ് ആക്ച്വലി കാറിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നെ തിരിച്ച് മമ്മിയും ഡാഡിയും കാറിന് അങ്ങോട്ട് പോയി. പിന്നെ അച്ഛ പെട്ടെന്ന് പോലീസിനെ വിളിച്ചു. പോലീസ് ദേ വന്നു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ നേരം നോക്കിക്കഴിഞ്ഞതിന് ശേഷം അവർ ഡോറ് ചവിട്ടി തുറന്നു. ചവിട്ടി തുറന്ന സൗണ്ട് കേട്ട് നമ്മുടെ നെയ്ബറായിട്ടുള്ള കെറ്റിലും ഹസ്ബൻഡും അത് കേട്ടിട്ടാണ് ഉണർന്നു വന്നത്. ഇത് അവർ ചവിട്ടി പൊളിച്ചതിൻ്റെ മാർക്കാണ് കേട്ടോ, ഡോർ അങ്ങനെ ആയത്. ഒരുപാട് പേര് വിചാരിച്ചു ഡോറ് ആക്ച്വലി കുത്തി തുറന്നിട്ടാണ് കള്ളൻ കയറിയെന്ന്. അങ്ങനെയല്ല, പോലീസ് ആക്ച്വലി ചവിട്ടി തുറന്നതിൻ്റെ ആ ഒരു ഡാമേജാണ് അവിടെ കണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ കയറിയപ്പോൾ കണ്ടിട്ടുള്ള അവസ്ഥ. എന്താണ് പറയുക, അവർ ആകെ മെസ്സാക്കിയിട്ടിട്ടുണ്ട്. ലെവിയുടെ ഒരു പുതിയ കബോർഡ് ഉണ്ടായിരുന്നു, അതിനകത്ത് ലെവിയുടെ ക്ലോത്ത് മാത്രം ഹാങ് ചെയ്ത് കിടക്കുന്നുണ്ട്, ബാക്കിയെല്ലാം താഴെ ഇട്ടിട്ടുണ്ട്. സോ ലെവിയുടെ ഓർണമെൻറ്റ്സും അതുപോലെ തന്നെ എൻ്റെ കുറച്ച് ഓർണമെൻറ്റ്സും വാച്ചും കാര്യങ്ങളും ഒക്കെയാണ് പോയിരിക്കുന്നത്. ഞങ്ങളുടെ ആദ്യത്തെ ടെൻഷൻ എന്തായിരുന്നെന്നറിയോ, പാസ്പോർട്ട് ആക്ച്വലി നഷ്ടപ്പെട്ടോ എന്ന്. ഞങ്ങൾ അതായിരുന്നു അവിടെ ഫുള്ള് സെർച്ച് ചെയ്തത്. പിന്നെ പോലീസ് പറഞ്ഞു ഫിംഗർ പ്രിൻസിന് വേണ്ടിയിട്ട് നിങ്ങളധികം സെർച്ച് ചെയ്യരുതെന്ന്. ഞങ്ങൾ എന്തായാലും അതൊക്കെ പറഞ്ഞെങ്കിലും റൂമിൻ്റെ അകത്ത് പെർമിഷൻ ചോദിച്ച് തപ്പിപ്പിടിച്ച് എല്ലാവരുടെയും പാസ്പോർട്ട് കിട്ടി. മമ്മിയുടെ മാത്രം മിസ്സിംഗ് ആയി. മമ്മിയുടെ പാസ്പോർട്ട് കിട്ടി, ഡാഡിയുടെ പാസ്പോർട്ട് കിട്ടി, മമ്മിയുടെ പാസ്പോർട്ട് കിട്ടിയിട്ടില്ല. ബാക്കി എന്തായാലും നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാം. ഗോൾഡ് കൊണ്ടുപോയി, അതായിരിക്കും ചിലപ്പോൾ ഒരു ലക്ഷ്യം വെച്ചത്. ബാക്കിയെല്ലാം മെസ്സാക്കിയിട്ടിരിക്കുകയാണ്. എൻ്റെ കുറേ വാച്ചുകളുണ്ടായിരുന്നു, അതെല്ലാം പോയി. അതന്നെ ഓൾമോസ്റ്റ് എനിക്ക് തോന്നും ഗോൾഡിനെയും കാട്ടി വിലയാണ് നമുക്ക് വാച്ച്. അതെല്ലാം അവരെടുത്തുകൊണ്ട് പോയി എൻ്റെ അച്ഛൻ്റെയും. എന്തപ്പോൾ പറയുക, ഇത് എവിടെ നിന്നാണ് തുടങ്ങണ്ടേ, എങ്ങനെയൊന്നും അറിയില്ല. ഇൻവെസ്റ്റിഗേഷന് വേണ്ടി ഇനി 2 days എടുക്കും. ഫുൾ അവർ തകർത്ത് മെതിച്ച് ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൗത്ത് അൾസർ കാരണം എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന്. ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും തോന്നുന്നു. പിടിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ആ റൂമിൽ കിടക്കുന്ന സാധനം ഈ റൂമിൽ, ഈ റൂമിൽ കിടക്കുന്ന സാധനം ആ റൂമിലും കൂടെ കുഴച്ചിട്ടത് കൊണ്ട് പാസ്പോർട്ട് എവിടെയാണെന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞങ്ങൾ. ഇനിവേ പിന്നെയും പെർമിഷൻ തന്നത് കാരണം ഞങ്ങൾ അകത്ത് കയറി തപ്പി പിടിച്ചു. ലാസ്റ്റ് മമ്മിയുടെ പാസ്പോർട്ട് കിട്ടി. കുറച്ച് ഇന്ത്യൻ റുപ്പീസൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്, അതെല്ലാം അവർ നിരത്തി ഇട്ടതാണ്. അതൊന്നും അവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ അവിടെ തന്നെ ലിവിങ് റൂമിലാണ് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയത്. രാവിലെ 4:30 ആയി ഒന്ന് കിടന്നപ്പം 10:00 ആയപ്പോഴത്തേക്ക് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു ഫിംഗർ പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ എടുത്തു കഴിഞ്ഞു. എനിക്കിതൊക്കെ കണ്ടപ്പോൾ എന്താ തോന്നിയെന്നറിയോ, ഒരു ആത്മാർത്ഥതയില്ലാതെ വർക്ക് ചെയ്യുന്നത് പോലെ തോന്നി. പ്രത്യേകിച്ച് പോലീസും അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും, ബിക്കോസ് അവർക്ക് നന്നായിട്ട് അറിയാം ഇൻഷുറൻസ് കവേർഡാണ്, ഇതെല്ലാം റീകവർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കള്ളന്മാരെ പിടിക്കാൻ എത്രയോ സൊല്യൂഷൻ ഉണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ക്യാമറയൊക്കെ ഉണ്ട്. അതൊന്നും ചെക്ക് ചെയ്തിട്ടില്ല. കയറി വന്ന വഴിയിൽ കൂടെ പോലും അവർ ഫിംഗർ പ്രിൻ്റ് എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുമായിരുന്നു അവിടെ ഇവിടെയല്ല അവർ പിടിച്ചത്. അതൊന്നും എടുക്കാതെ ആ ജനലിൻ്റെ അവിടെ മാത്രം കുറച്ച് ഫിംഗർ പ്രിൻ്റ് എടുത്തു. അവർ കൂളായിട്ട് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് ഞാൻ നമ്മുടെ കേരള പോലീസിനെ നമിച്ചു കേട്ടോ, എത്ര കേസുകളാണ് തെളിയിച്ചിരിക്കുന്നത്. ഇവിടെ
മിക്ക വീടുകളിലും ഇത് സംഭവിക്കുന്നുണ്ട്. പക്ഷേ ആരും ഒരു കെയറും കൊടുക്കുന്നില്ല. ഒരു തുമ്പ് പോലും ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല. എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആത്മാർത്ഥത ഇല്ലാതെയാണ് അവർ ജോലി ചെയ്യുന്നത് എന്നെനിക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റി. എനിവേ, പോയത് പോയി, വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് പറഞ്ഞതുപോലെ വേറെന്തോ വലുത് വരാനിരുന്നത് ദൈവം ഇങ്ങനെ അങ്ങ് തട്ടി മാറ്റി. സോ ഞാൻ ഇപ്പം ഈ ഒരു റൂം കാണിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലെവിയുടെ റൂം ഞങ്ങൾ ഓൾമോസ്റ്റ് സെറ്റ് ചെയ്തു കേട്ടോ. എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ റൂമാണ്. ഇത് സെറ്റ് ചെയ്യാൻ എനിക്ക് തോന്നി ഇനിയൊരു ദിവസം കൂടെ വേണമെന്ന്. ഞാൻ ഒരുപാട് ഡ്രസ്സ് ചാരിറ്റിക്ക് വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ മാസവും ഞാനത് ചെയ്യാറുണ്ട്. സോ എൻ്റെ ഷൂസ് മാത്രമേ ഞാൻ കൊടുക്കാത്തേ ഉള്ളൂ, കാരണം അതെല്ലാവർക്കും ഓക്കെ ആവത്തില്ല. എൻ്റെ സൈസ് ചെറുതായതുകൊണ്ടും പിന്നെ ഷൂ കൊടുക്കുന്നതിൽ ഞാൻ അത്ര കംഫർട്ടബിളും അല്ല, അത് കഴുകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സ് ഞാൻ എപ്പോഴും എല്ലാ മാസവും എൻ്റെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ എൻ്റെ റിലേറ്റീവ്സ് ആയിട്ടുള്ളവർക്കും പിന്നെ ഡ്രസ്സ് ചോദിക്കുന്നവർക്കും ഞാൻ അയച്ചു കൊടുക്കാറുമുണ്ട്. അപ്പോൾ ആ ഡ്രസ്സൊക്കെയാണ് ഇവർ നിരത്തി വെച്ചിരിക്കുന്നത്. പിന്നെ നയൻ ബൊട്ടീക്കിൻ്റെ ഷൂട്ട് ഉണ്ടായതുകൊണ്ട് ഡ്രസ്സും ഓർണമെൻറ്റ്സും കൂടെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിരുന്നു. അപ്പം അവരെന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ പിന്നെ ഈ മെറ്റൽ ഡിറ്റക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് കിക്കി അടിക്കുന്നത് ഫുൾ ഓർണമെൻറ്റ്സ്. ആ ഓർണമെൻറ്റ്സും റോൾഡ് ഗോൾഡും അവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട് നയൻ ബൊട്ടീക്കിൻ്റെ. മോർണിംഗ് ഓൾ. അപ്പം മോർണിംഗ് വെച്ച് ഞങ്ങൾ 10 ആയി കേട്ടോ ഇന്ന് എണ്ണിച്ചപ്പം. ഞങ്ങൾ ഓൾമോസ്റ്റ് കുറച്ചൊക്കെ ക്ലീൻ ചെയ്തു റൂമും. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, കണ്ടോ. മമ്മിയും ഡാഡി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ അറിയോ, ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് അച്ഛ പല സ്ഥലങ്ങളിലും മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ആ സമയത്ത് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയ അല്ലേ അമ്മേ. എന്താ ആ അച്ഛ എന്നെ ഇട്ടിട്ട് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനും ഇച്ചുമണി തന്നെയായിരുന്നു. ആ സമയത്ത് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ എന്ന് ആലോചിക്കുന്നത്. ബാക്കിയുള്ള നഷ്ടങ്ങളെല്ലാം നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാം. ഇന്നല്ലെങ്കിൽ നാളെ ദൈവം തിരിച്ചു തരും. പിന്നെ ഇപ്പം ഞങ്ങളിപ്പോൾ വിളിച്ച് ഞങ്ങളെ വിവരം അറിഞ്ഞ് വിളിച്ച ആൾക്കാരെല്ലാവരും പറയുന്നത് അവരുടെ നെയ്ബേഴ്സിൻ്റെ വീട്ടിൽ. പിന്നെ ഷിബിയാൻറ്റി, നിങ്ങൾക്ക് ഷിബിയാൻറ്റി അറിയാൻ തോന്നും, എൻ്റെ ഡെലിവറി ടൈമിൽ ഏറ്റവും കൂടുതൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എന്നെ എല്ലാവിധമായിട്ടുള്ള സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഷിബിയാൻറ്റിയുടെ വീട്ടിൽ കള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഷിബിയാൻറ്റി US പോകുന്നതിൻ്റെ നെക്സ്റ്റ് ഡേ. അപ്പം ആ ഒരു ഫേസ് ഷിബിയാൻറ്റി ഫേസ് ചെയ്തതുകൊണ്ട് എന്നോട് പറയായിരുന്നു സ്ട്രെസ് അടിക്കേണ്ട. ഞാൻ സത്യം പറഞ്ഞാൽ സ്ട്രെസ്ഡ് അല്ല കേട്ടോ, ഞാൻ ഭയങ്കര കൂളായിട്ട് തന്നെയാണ്. മമ്മി അന്തം വിട്ടു. ഞാൻ എങ്ങനെയായിരുന്നു മമ്മി? ഞങ്ങൾ വന്നു, രാത്രി വന്നു, ലോക്ക് ഇട്ട് തുറന്നു ഒന്ന് തുറന്നു രണ്ടാമത്തെ ഉടനെ അവള് പറഞ്ഞു, മമ്മി നമ്മുടെ വീട്ടിൽ ആരോ ഉണ്ടോ, ആരോ കള്ളം കയറി അങ്ങനെ പറഞ്ഞതും ഞാൻ പറഞ്ഞു റോറിന്റെ അവിടുന്ന് മാറി തന്നെ. എന്റെ വിചാരം ഇതിനകത്ത് കള്ളലുണ്ട്, ഓടിയെങ്ങാനും തുറന്ന് കുച്ചിന്റെ മണ്ടയ്ക്കോട്ട് കയറുമോന്നുള്ള ആ ഒരു ഭീതി എല്ലാം കൂട്ട് വിറയ്ക്കലും തുടങ്ങി. ആ ഒരു ഭീതിയായി പോയി. ഇവിടെ കള്ളം കയറും എന്നുള്ള ചിന്ത മനസ്സിൽ ഇല്ലല്ലോ. അപ്പം ലെവിക്കുട്ടിനും ആകെ സ്റ്റണ്ടായി. ലെവിക്കുട്ടിനെ കിട്ടിയ ഒരുപാട് ജ്വല്ലറീസ് ആണ് നഷ്ടപ്പെട്ടത്. പിന്നെ എനിക്ക് മമ്മി എൻ്റെ പ്രഗ്നൻസി ടൈമിൽ കൊണ്ടു തന്നിട്ടുള്ള കുറച്ച് ബ്ലാക്ക് ടൈപ്പ് മാലയും ചെയിനും ആംഗ്ലെറ്റും അങ്ങനത്തെയൊക്കെ നഷ്ടപ്പെട്ടു. പിന്നെ മമ്മിക്കും ഡാഡിക്കും ഞങ്ങൾ ഈ എല്ലാ മാസവും സാലറിയും എൻ്റെ യൂട്യൂബിൻ്റെ പൈസ കിട്ടുമ്പോൾ അച്ചായാളെയും ഞാനാണെങ്കിലും ഞങ്ങൾ എല്ലാ മാസവും ഡാഡിക്കും മമ്മിക്കും കുറച്ച് ക്യാഷ് കൊടുക്കും. ഓക്കെ, അപ്പം അത് മമ്മി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു മമ്മിയുടെ ഒരു ബാഗിൽ, ലാസ്റ്റ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്, മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ ഒരുപാട് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി. അതും നഷ്ടപ്പെട്ടു. പക്ഷെ ബാക്കി കിച്ചണും ലിവിങ് റൂമും അടിപൊളിയായിട്ട് തന്നെ അവർ വെച്ചു. എനിക്കൊന്നും അവരുടെ കയ്യിൽ എന്തോ ഒരു മെഷീനുണ്ട് എവിടെയൊക്കെയാണ് ഗോൾഡ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ എനിക്കറിയില്ല ഇത്രയും നല്ലൊരു വീട് ഇവരെന്തിനാണ് ഇങ്ങനെ വൃത്തികേടാക്കിയെന്ന്. അവർക്ക് കൃത്യമായിട്ട് പോയി എല്ലാ സാധനങ്ങളും എടുക്കാമായിരുന്നു. അപ്പോൾ ഈ ഒരു വിൻഡോ കണ്ടോ, എനിക്ക് തോന്നുന്നു ഇവിടെ ഞങ്ങൾ പോയത് തേഴ്സ്ഡേ ആണ്. ആ ഒരു ദിവസം ഗാർഡൻ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. ആ ദിവസമല്ല, 2-3 ദിവസമായിട്ട്. അപ്പോൾ താഴത്തെ ഫ്ലാറ്റിലെ അഞ്ചിലും അവൾ വെക്കേഷന് പോയിരിക്കുകയാണ്. അപ്പം എൻ്റെ ബലമായ സംശയം, ഈ ഒരു 3 ദിവസമായിട്ട് ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തേഴ്സ്ഡേ എല്ലാം പാക്ക് ചെയ്തത് ഈ ഒരു മൂലയ്ക്ക് കൊണ്ട് വെച്ചു, സണിക്കുട്ടൻ്റെ അവിടെ ഓണത്തിൻ്റെ പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട്, അക്കയുടെ അവിടെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവരിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഇവൻ ലെവിക്കുട്ടനെ കൊണ്ട് ഞാൻ ഇവിടെ കളിപ്പിക്കുമായിരുന്നു. അവർക്ക് മനസ്സിലായി ഞാൻ എവിടെയും പോവാണ്. പിന്നെ താഴത്തെ വീട്ടുകാരുടെ അണക്കം ഇല്ല. അങ്ങനെയാണ് അവർ ആ ചെറിയ ജനലിലൂടെ കയറിയത്. ഈ സൈഡിൽ കാണിക്കാം, മമ്മിയുടെ ഹാപ്പിനെസ് എന്തായിരുന്നു, ഈ ജനലിലൂടെയാണ് കയറിയത് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുക. മമ്മിക്ക് ഏറ്റവും സന്തോഷമായ കാര്യം എന്താണെന്നറിയോ, ഒരു ചെടി പോലും അവർ വൃത്തികേടാക്കില്ല. അപ്പോൾ മമ്മി പറയണേ ചെടിയെ സ്നേഹിക്കുന്ന ആരോ ആണ് ഈ വീട്ടിൽ കള്ളം കയറിയെന്ന്. എനിവേ, ചെടിയെ സ്നേഹിക്കുന്ന ആയാലും ആരായാലും ഇത്രയും വൃത്തികേടായിട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ ആരായാലും. ഷിബിയാൻറ്റി ഇപ്പം മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞ പോലെ, മോളെ ഇച്ചിരി ടൈം എടുക്കും,
ഞാൻ അത്രയും സ്ട്രെസ്ഡ് അല്ല. ഞാൻ എല്ലാ കാര്യവും ഭയങ്കര കൂളായിട്ട് എടുക്കുന്നത് കൊണ്ടായിരിക്കാം നമുക്കെല്ലാം റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഞാൻ ഡെലിവറി അല്ലെങ്കിൽ പ്രഗ്നൻസി ടൈമിൽ, ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത്, തന്നെ ആയിരുന്ന സമയത്ത് ഒരുപാട് ദിവസം ഞങ്ങൾക്ക് ഏറ്റവും സെക്യൂർഡായിട്ട് തോന്നിയിട്ടുള്ളൊരു ഫ്ലാറ്റാണിത്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. എല്ലാവരും അത് തന്നെ ചോദിക്കുന്നത്, സി സി ടി വി ക്യാമറ ഇല്ലായിരുന്നു എന്ന്. കള്ളന്മാരിതെല്ലാം നോക്കി കണ്ടിട്ട് തന്നെയാണ് കയറി. സെക്യൂരിറ്റി ലോക്കുണ്ട് എല്ലാത്തിനും, ഗേറ്റിന് വരെ. അപ്പം ഇപ്പം ദേ ഇവിടെ സെറ്റ് ചെയ്തെങ്കിലും ഈ റൂം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് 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 ഇങ്ങനെ മടക്കി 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 നമ്മൾ പെട്ടിയൊക്കെ അവിടേക്ക് വെച്ച് ഇതെല്ലാം ഡ്രോയേഴ്സ് വലിച്ചലക്കി. ബിക്കോസ് ഈ ഡ്രോയറിലായിരുന്നു പിന്നെ കുറച്ച് ഗോൾഡ് ഉണ്ടായിരുന്നത്, അതെല്ലാം ഇതാക്കി. പിന്നെ എൻ്റെ ഡ്രസ്സും എൻ്റെ ഷൂവും കണ്ട് ഇവർ അന്തം വെട്ടി ഓടിപ്പോയെന്നാണ് എല്ലാവരും പറയുന്നത്. ഇതൊന്നും അല്ല കേട്ടോ, എൻ്റെ ബോക്സ് രണ്ട് മൂന്ന് ബോക്സിലായിട്ട് ഷൂ ഉണ്ടായിരുന്നു. ലെവിക്കുട്ടൻ്റെ ഫുള്ളും ഞങ്ങൾ അറേഞ്ച് ചെയ്തു. ഈ ഒരു റാക്കിലായിരുന്നു ലെവിയുടെ ഗോൾഡും ലെവിയുടെ ഒരുപാട് സാധനങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ഫസ്റ്റ് ഡേ തൊട്ടിട്ട് ലെവി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ. അപ്പം അതിനകത്താണ് ഞാൻ ലെവിക്ക് കിട്ടിയ ജ്വല്ലറീസ് എല്ലാം വെച്ചത്. അതെല്ലാം പോയി. ഞാനിപ്പോൾ ഇന്ന് ഈ വ്ളോഗ് എടുത്തിട്ട് സംസാരിക്കുന്നതും എന്താണെന്ന് വെച്ചാൽ, ഇപ്പം കോമൺ ആയിട്ട് നടക്കുന്നുണ്ട് ഇവിടെ ഒരുപാട് വീടുകൾ ഇത് സംഭവിച്ചെന്ന് പറഞ്ഞ് നമുക്ക് ഫ്രണ്ട്സൊക്കെ പറഞ്ഞു. എല്ലാവരുടെ വീട്ടിലും ഈ ജ്വല്ലറിയാണ് അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. പാനിക് ആവാതിരിക്കുക, നേരെ പോലീസിനെ വിളിക്കുക, ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് കവർ ചെയ്യുക. പിന്നെ എനിക്ക് തോന്നുന്നില്ല ഫോറൻസിക്കും അവരൊക്കെ വന്നിട്ട് ഇതൊരു റിസൾട്ട് കിട്ടുമെന്ന് അറിയത്തില്ല കേട്ടോ. നമുക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട്. അച്ചു ആക്ച്വലി വന്നിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് 15 years ആയി. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ഇത് കാണുന്നത്. ഞാൻ വന്നിട്ട് ഇപ്പോൾ 9 years ആയി. നമ്മളിങ്ങനെ കേക്ക് അല്ലാതെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. അപ്പം ഞാനത് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യുന്നത് മെയിനായിട്ടുള്ള കാര്യം, നമ്മൾ ചില കാര്യങ്ങളൊക്കെ വിചാരിക്കും. അയ്യോ, ഞാൻ വിചാരിച്ചായിരുന്നു ഇറങ്ങാൻ നേരത്ത് ഈ ഗോൾഡെല്ലാം എടുത്തിട്ട് വേണം ഇറങ്ങാൻ. ഈ കുഞ്ഞിനെ എല്ലാം കൂടി ഇടാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഞാനും അത്യാവശ്യമുള്ളത് ഇട്ടിട്ടുണ്ട്, പിന്നെ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ എടുക്കണ്ട എന്ന് വെച്ചിട്ട് അവിടെ തന്നെ അങ്ങ് വെച്ചു. അങ്ങനെ നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവേത് അപ്പം തന്നെ സാധനങ്ങൾ എടുത്ത് ബാഗിൽ വെക്കുക, എന്നിട്ടേ നിങ്ങൾ ഇറങ്ങാവുള്ളൂ. പിന്നെ ഞാനൊരു ഐഡിയ വിചാരിച്ചതാണ്, കാരണം കിച്ചൺ അവർ തൊട്ടില്ലായിരുന്നു, കാരണം മെറ്റലായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് സൗണ്ടൊക്കെ കേൾക്കത്തില്ലേ. അപ്പം അങ്ങനെയുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കിച്ചണിലോ അല്ലെങ്കിൽ അരിക്കകത്തോ ഒക്കെ പൂത്തി വെക്കുക. അപ്പോൾ നമ്മളെ ഇന്ത്യൻസിനെ അവർ ടാർഗറ്റ് ചെയ്യും, കാരണം അവർക്ക് അറിയാം ഗോൾഡേ നമ്മൾ ഉപയോഗിക്കുകയുള്ളൂ എന്ന്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് കണ്ടൻറ് ഇൻഷുറൻസ് എടുക്കുക. അത് എത്ര രൂപയാണെന്ന് എനിക്ക് അറിയത്തില്ല, 60 അല്ലെങ്കിൽ 100 pounds അത്ര അങ്ങനെയൊക്കെ ആയിരിക്കും, എനിക്കറിയാത്തതുകൊണ്ടാണ്. അതെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേയൊക്കെ റിക്കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ഓൾമോസ്റ്റ് മിക്കതിനും എടുത്തിട്ടുണ്ട്. പിന്നെ ഡോറ് പോലീസ് തന്നെ നിങ്ങൾ കണ്ടു കാണും ആ വീഡിയോക്ക് അത് ഭയങ്കര ഹാർഡായിട്ട് ഓപ്പൺ ചെയ്തതാണ്. അപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇതാണ്. ഒരു ദിവസം കൊണ്ട് ഞങ്ങൾക്ക് ഇത്രയും ബെറ്റർ ആക്കാൻ പറ്റി. ഞങ്ങളെല്ലാവരും ലിവിംഗ് റൂമിലാണ് കിടന്നത്. ഇപ്പോൾ എല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് വരുന്നു. പിന്നെ ദൈവത്തിന് സ്തോത്രം, ആർക്കും അപകടങ്ങളൊന്നുമില്ല, ആരെയും ഒന്നും ചെയ്തില്ല. ഞങ്ങൾ വീട്ടിലിരുന്ന സമയത്തല്ല ഇത് നടന്നത്, ഞാൻ തന്നെ ആയിരുന്ന സമയത്തല്ല. എന്താ അമ്മ, മമ്മി എന്തൊക്കെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. തന്നെ ആയിരുന്ന സമയത്തല്ല ഇത് സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ദൈവത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. ഒരുപാട് പേരുടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. പിന്നെ വീട് നശിപ്പിച്ചിട്ടില്ല കേട്ടോ. ഇവൻ ചെടിച്ചട്ടി പോലും ഭയങ്കര നല്ല എന്താ പറയുക, പ്ലാൻഡ് ആയിട്ടുള്ള കള്ളനായിരുന്നു. പുള്ളിക്ക് ആക്രമണം കാണിച്ച് എൻ്റെ തുണിയെല്ലാം കൂടെ എടുത്തിട്ടെന്നേ ഉള്ളൂ. പക്ഷെ ബാക്കി കാര്യങ്ങളെല്ലാം പുള്ളി വളരെ കൃത്യമായിട്ട് വൃത്തിയായിട്ട് ചെയ്തു. ഇവൻ ബാത്റൂമിലായാലും ചില ആൾക്കാരൊക്കെ മിസ്യൂസ് ചെയ്തിട്ട് പോകുന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനത്തെ സിറ്റുവേഷൻ ഒന്നും ഇല്ല. പുള്ളിക്ക് സമയം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. ഒരാളല്ല, രണ്ടു പേരുണ്ട്, കാരണം ഫിംഗർ പ്രിൻറ്റ്സ് അവരിങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു ഫോറൻസിക് വന്നപ്പോൾ. എനിവേ, ഇതെൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഇനി ഇങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കാം. ഞാൻ എൻ്റെ ഈ വ്ളോഗിൽ ഞാൻ A to Z കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പം ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെല്ലാം ഇങ്ങനെ ഓപ്പണായിട്ട് കാണിച്ചത് കൊണ്ടായിരിക്കും ഈ വീട്ടിൽ കള്ളം കയറിയെന്ന്. അങ്ങനെയല്ല, ശിവാൻ്റെ വീട്ടിൽ ശിവാൻ്റെ എന്തോ ഓപ്പണായിട്ട് കാണിച്ചിട്ടാണ്. അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ അതൊന്നും അങ്ങനെയൊന്നും അല്ല. ഇവർ ടാർഗറ്റ് ചെയ്യും, ഒരു ഒരാഴ്ചയോളം അവർ നമ്മളെ ഇങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ടാകും. ഈ വീടിൻ്റെ അടിയിൽ ആരൊക്കെ ഉണ്ട്, ആരൊക്കെ ഇല്ല, നമ്മളെന്തൊക്കെയാണ് ഇട്ടിരിക്കുന്നത്, പിന്നെ നമ്മളിടുന്നത് ഫേക്ക് ഗോൾഡ് അല്ല എന്ന് അവർക്കറിയാം. അവർ നമ്മളെ വാച്ച് ചെയ്തിട്ടാണ്, പ്രോപ്പറായിട്ട് സ്കെച്ച് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി, കാരണം ഞങ്ങൾക്ക് അവിടെ സെക്യൂരിറ്റി ക്യാമറാസും ലോക്കും എല്ലാം ഉണ്ട്. ഇതൊന്നും എടുക്കാതെ ചെറിയ ഡോറിലൂടെയാണ് അവർ ലോക്ക് തിരിച്ച് ബെൻഡ് ചെയ്ത് വന്നിരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പം ഇനിയും ഒരുപാട് പരിപാടികൾ നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാണ്ട് ഞാൻ അവിടെ നിന്ന് വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കുളമായി പോകും. ഒന്നൊന്നായിട്ട് നടക്കട്ടെ.
ഇനിയുള്ള അപ്ഡേഷൻസും അറിയിക്കാം. വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. പെട്ടെന്നൊന്നും ചെയ്യേണ്ട, ഇതൊക്കെ ചെയ്താൽ മതി എന്ന് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു പറഞ്ഞു. പക്ഷെ എന്നാലും നമുക്ക് നമ്മുടെ വീട് കാണുമ്പോൾ, പ്രത്യേകിച്ചും എനിക്ക് കാണുമ്പോൾ, മമ്മിക്കും കാണുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ. മമ്മി കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി കയറി, അച്ചായും ഡാഡിയും പിന്നെ അദ്ദേഹം ആ റൂമും കൂടെ ഇനി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഡൺ. പിന്നെ ഇതിങ്ങനെ മെസ്സാക്കിയിട്ടതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ കളയാൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ആഗ്രഹിച്ചിരുന്നേ. അതെല്ലാം ഇപ്പോൾ ഞാൻ കളഞ്ഞ് ക്ലീനാക്കി ശുദ്ധി വരുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാനും കൂടെ പോയി അവരെ ഹെൽപ്പ് ചെയ്യട്ടെ. ഈ ഒരു പെട്ടി ഷൂ എന്താണ് കള്ളന്മാർ കൊണ്ടുവാങ്ങിയെന്നാണ് എൻ്റെ അച്ചുവിൻ്റെ വിഷമം. ഇത് മാത്രമല്ല കേട്ടോ, വേറെ ബോക്സിലും ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്നൊരു കാര്യം ഓർത്തപ്പം നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാമെന്ന് കരുതിയതാണ്. സോ ഞങ്ങൾ ഇങ്ങനെ ഈ ഓപ്പൺ വിൻഡോയിൽ ഇങ്ങനെ നിന്നുകൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ എപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും പോകാൻ നേരത്ത് പാക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മീൻസ് ചെയ്യുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ, ആരെങ്കിലും വീഡിയോ കാണുന്നവർക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ പെട്ടെന്ന് പറയുന്നത്, നിങ്ങളിതെല്ലാം ക്ലോസ് ചെയ്തിട്ട് വേണം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്താൻ. ഞാൻ ഇതെല്ലാം നല്ല വിശാലമായി തുറന്ന് ലൈറ്റൊക്കെ കണ്ട് ലേവിക്കുട്ടനായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാ സാധനങ്ങളും ഇവിടെ അടുക്കി വെക്കുന്നത് ഇതിലൂടെ പണിയെടുക്കുന്ന ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവരെ ഡൗട്ട് ചെയ്യുകയല്ല, എനിക്ക് അവരെ മാത്രമേ ഉള്ളൂ എന്താ പറയുക പോയിൻ്റ് ചെയ്യാൻ പറ്റുന്നത്. കാരണം താഴത്തെ വീട്ടുകാരും കാലി, ഇവിടുത്തെ വീട്ടുകാരും കാലിയാവുന്ന അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് ടാർഗറ്റ് ചെയ്ത് വന്നത്. കാരണം 15 വർഷത്തിനിടയിൽ ഇവിടെ ഒരൊറ്റ അപ്പാർട്ട്മെൻറ്റിൽ കള്ളന്മാരെ കയറിയിട്ടില്ല, ആദ്യമായിട്ടാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ കയറുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു അതൊരു ഭയങ്കരമായിട്ട് കെയർഫുള്ളായിട്ട് നിങ്ങളെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ എന്തെങ്കിലും പാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ സാധനങ്ങൾ എടുത്ത് വെക്കുകയോ ചെയ്യുമ്പോൾ എല്ലാം ക്ലോസ് ചെയ്തതിന് ശേഷം അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുക. താഴോട്ട് നിങ്ങൾ സാധനം കൊണ്ടുപോവാണെങ്കിലും അങ്ങനെ ചെയ്യാവുള്ളൂ. അപ്പോൾ അതൊന്ന് ഞാൻ ജസ്റ്റ് പെട്ടെന്ന് ഓർത്തപ്പം ഞാൻ പറഞ്ഞതാണേ. ഓക്കെ, അന്നത്തെ ദിവസം തന്നെ ഡോറ് നന്നാക്കാനുള്ള ആൾ എത്തി കേട്ടോ. അതും ഇൻഷുറൻസ് കവേർഡ് ആയതുകൊണ്ട് വലിയ പ്രോബ്ലം ഉണ്ടായില്ല. ഞാൻ പറയാൻ വന്ന വേറെ ഒന്നുമല്ല, പുള്ളി പറയുമായിരുന്നു ഇന്നത്തെ ദിവസം 3rd ഡോറാണ് ഞാൻ റിപ്പയർ ചെയ്യാൻ വരുന്നതെന്ന്. ഇതിനു മുമ്പേ നന്നാക്കിയ ഡോറിൻ്റെ അവസ്ഥയും ഇതുതന്നെയായിരുന്നു, അകത്തുനിന്ന് ആരോ ലോക്ക് ഇട്ടിട്ട് ബെൻഡ് ചെയ്ത് വെച്ചു. നമ്മുടെയും അതേപോലെയായിരുന്നു, അതുകൊണ്ടാണ് പുറത്തുനിന്ന് നമുക്ക് തുറക്കാൻ പറ്റാഞ്ഞത്. പിന്നെ 2-3 ചെയറും അതായത് വീട് വൃത്തിയാക്കുന്ന കുറച്ച് സ്പ്രേ എല്ലാം ഫ്രണ്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഡാഡി അത് കേട്ടപ്പോൾ പറയാമായിരുന്നേ, ഈ കള്ളന്മാരെ വളർത്തിയെടുക്കുന്നത് തന്നെ ഇവിടുത്തെ ഇൻഷുറൻസ് കമ്പനിക്കാരും പോലീസുകാരുമാണെന്ന്. സത്യമാണ്, കാരണം ഇതെല്ലാം കവേർഡാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് പോലീസ് അതിൻ്റെ ബാക്കിൽ പോകത്തുമില്ല, കള്ളന്മാർ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. യെസ്, വി ഓൾമോസ്റ്റ് ഡൺ ഇറ്റ്, അങ്ങനെ വേണമെങ്കിൽ പറയാം. എല്ലാം ക്ലിയർ ചെയ്തു, ഇനി ബെഡ്ഷീറ്റ്സ് ആ റൂമിലെ ചേഞ്ച് ചെയ്ത് ഈ റൂമിലെയും കൂടെ ചേഞ്ച് ചെയ്യണം. 9:00 ആയി, താങ്ക് ഗോഡ്. എല്ലാവർക്കും ഒരുമിച്ച് എന്താ പറയുക ക്ലീൻ ചെയ്യാനുള്ള ആരോഗ്യം കൊടുത്തു. ഞാൻ ആ ഗ്ലാസ് അങ്ങ് അടച്ചതെന്ന് വെച്ചാൽ ഞാൻ സംസാരിക്കുന്നത് ക്ലിയർ ആയിട്ട് കേൾക്കുന്നില്ല. അപ്പം ബെറ്റർ എനിക്ക് തോന്നി വിൻഡോ അടച്ചതിന് ശേഷം നിങ്ങളോട് സംസാരിക്കാമെന്ന്. സോ ഞാൻ പറഞ്ഞല്ലോ, ബാത്റൂം, കിച്ചൺ, ലിവിങ് റൂം ഒന്നും തന്നെ അവർ ഒന്നും വരുത്തിയിട്ടില്ല. ഭയങ്കര നീറ്റ് ആൻഡ് ടൈഡി ആക്കിയിട്ടാണ് പോയതെന്ന് വെച്ചാൽ ചില ആളുകളുടെ വീട്ടിൽ കള്ളം കയറാൻ നേരത്ത് പൂവൊക്കെ ചെയ്ത് യൂറിനൊക്കെ പാസ് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. ഇനി എന്താ, അത് മാത്രമേ ഉള്ളൂ അച്ഛാ. അച്ഛാ എല്ലാം വേസ്റ്റും കൊണ്ടുവന്നിട്ട് കളയുവാണേ. വേസ്റ്റ് എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു അവർ മെസ്സാക്കിയത് കൊണ്ട് ഞങ്ങൾക്കൊന്ന് ടൈഡിയാക്കി അനാവശ്യമായിട്ടുള്ള ക്ലോത്തുകളെല്ലാം കളയാൻ പറ്റി. സോ എല്ലാം അവിടെ കൂട്ടി വെച്ചിരിക്കുകയാണ് കളയേണ്ടതെല്ലാം. ഇനി ഇതിൻ്റെ കബോർഡ്സ് മാത്രം ഒന്ന് സെറ്റ് ചെയ്യേണ്ടതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ വേണ്ടി വന്നത്, ചില ആളുകൾ വീട്ടിൽ കയറിയിട്ട് TV കുത്തിപ്പൊട്ടിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു, ഓരോരുത്തരും ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേഴ്സണലി എനിക്കറിയില്ല, ദൈവം തന്ന ധൈര്യമാണെന്ന് തോന്നുന്നു. അത്ര വിഷമമോ അല്ലെങ്കിൽ ഭയങ്കര പാനിക്കാവോ, എല്ലാവരും എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു ലിൻഡു സ്ട്രെസ് ആവരുത്. സത്യം പറയാം കേട്ടോ, അഹങ്കാരം കൊണ്ട് പറയുമല്ല, പ്രാർത്ഥിക്കുന്നത് കൊണ്ടായിരിക്കാം ഞാൻ സ്ട്രെസ്ഡ് അല്ല. ഞാനും അച്ചായും ഭയങ്കര കൂളാണ്. അത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആർക്കും ഒരു ആപത്തും ദൈവം വരുത്തിയില്ല, ഇതെല്ലാം നമുക്ക് റീകവർ ചെയ്യാൻ പറ്റും. ആരോഗ്യത്തോടുകൂടി വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതെല്ലാം ഉണ്ടാക്കാൻ പറ്റും. കള്ളന്മാരത് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ 10 ഇരട്ടിയായിട്ട് ദൈവം നമുക്ക് തരുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. പിന്നെ എനിക്ക് വിഷമമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലെവിക്ക് കിട്ടിയ ഗിഫ്റ്റ്സാണ് അത് പോയത്, കാരണം എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്ത് അവനെ ഇഷ്ടപ്പെട്ടിട്ട് ബ്ലെസ് ചെയ്ത് കൊടുത്തതാണ്. പക്ഷെ എനിക്ക് ഉറപ്പാണ് അവർക്ക് എല്ലാവർക്കും സിറ്റുവേഷൻ മനസ്സിലാകും, ദൈവം അവനെ അനുഗ്രഹിച്ചിട്ടുണ്ട്. എന്താ പറയുക, കൊടുത്ത ആളുകൾക്കായാലും ലെവിക്ക് കിട്ടിയതാണെങ്കിലും 10 ഇരട്ടിയായിട്ട് അവർക്കും അതുപോലെ തന്നെ ലെവിക്കും കിട്ടുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. ഞങ്ങൾക്കത് ഉണ്ടാക്കാനുള്ള ആരോഗ്യം ദൈവം തരും എന്ന് നല്ല വിശ്വാസമുണ്ട്. ആർക്കും ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, അത് തന്നെ വലിയ കാര്യം.
പിന്നെ എനിക്ക് വിഷമം പിന്നെ തോന്നിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു 10-12 വാച്ച് അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു, അച്ഛ ഗിഫ്റ്റ് തന്നിട്ടുള്ള, അതെല്ലാം കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരാണും ഒരു പെണ്ണും കൂടിയാണ് വന്ന് കയറിയെന്ന്. മമ്മിയുടെ ഒരു ബാഗും അതിനകത്തെ ക്യാഷുമാണ് എടുത്തുകൊണ്ട് പോയത്. പിന്നെ എൻ്റെ വാച്ചാണ് കൂടുതലും എടുത്തുകൊണ്ട് പോയത്. അച്ഛയുടെ 2-3 എടുത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഒരു ഡൗട്ടുണ്ട്. ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് വന്നിട്ട് ക്ലീനിങ് ചെയ്യുന്ന രീതിയിലാണ്, കാരണം ഇവിടെ ഈ ഡോറിനവിടെ നിങ്ങൾ കണ്ടല്ലോ 2 ചെയറും ക്ലീൻ ചെയ്യേണ്ട സ്പ്രേയും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഴത്തെ വീട്ടിൽ അനക്കം ഇല്ലാത്തതുകൊണ്ടാണ് അവർ മുകളിലും കയറിയത്. എനിക്ക് തോന്നുന്നു ഒരു 3-4 ഡേയ്സ് വാച്ച് ചെയ്തു കറക്റ്റായിട്ട്, ഇവിടെ ആരുമില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ സാറ്റർഡേ കയറി എന്നാണ് പറയുന്നത്. എനിവേ, അപ്പം ഇങ്ങനത്തെ ഒരു അനുഭവം ചിലപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് കാണും, ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും. ലോക്ക് ചെയ്ത് പോവുക, അതുപോലെ തന്നെ ക്യാമറ ഫിക്സ് ചെയ്യാൻ നോക്കുക, പിന്നെ ഇൻഷുറൻസ് എടുക്കുക, പിന്നെന്താ പറയാനുള്ളത്, ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. എൻ്റെ ഈ ഒരു വ്ളോഗിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയണം, ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ച എന്താണെന്ന് വെച്ചാൽ, ഞാൻ പാനിക്കാവാതെ ഞാനും അച്ചായും പെട്ടെന്ന് തന്നെ ഞങ്ങൾ പോലീസിനെ വിളിച്ച് അത് സോർട്ട് ഔട്ട് ചെയ്യാൻ നോക്കി. ഓക്കെ, നമ്മളിവിടെ നിന്ന് വിഷമിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, പോകാനുള്ളത് പോയി. ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് കവർ ചെയ്യാൻ പറ്റും. പിന്നെ ധൈര്യത്തോടു കൂടി ഫേസ് ചെയ്ത് പോവുക. ഇച്ചിരി ടൈം എടുക്കുമായിരിക്കും ചിലർക്ക്, എനിക്ക് അങ്ങനെ ഒരു വിഷമമായിട്ട് ഫീൽ ചെയ്യുന്നില്ല. കാരണം എന്താ പറയുക, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, അത് എവിടെയും ദൈവം കൊണ്ട് കളയില്ല, തിരിച്ചത് തിരിച്ച് അതിന് 10 ഇരട്ടിയായിട്ട് വരും എന്നൊരു വിശ്വാസം. അതാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ള ആരോഗ്യത്തോടുകൂടി ഒരു ദിവസം കൊണ്ട് ഞങ്ങൾക്ക് 2 റൂമും ബാക്കി കാര്യങ്ങളും എല്ലാം സെറ്റിൽ ചെയ്ത് എല്ലാം ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റില്ല. ഇവരിതെല്ലാം വലിച്ചു തുറന്നേക്കുമായിരുന്നു എല്ലാം നോക്കാൻ. അടുത്ത പ്രാവശ്യം എന്തായാലും ഞാനൊരു കാര്യം ഫിക്സ് ചെയ്തു. ഓക്കെ, എവിടെയെങ്കിലും പോകുന്നതിൻ്റെ മുമ്പേ ലെറ്റർ ഒട്ടിച്ചു വെക്കും, കാരണം ഗോൾഡ് എന്തായാലും ഇനിയൊന്നും ഇല്ല. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ക്യാമറ ഫിക്സ് ചെയ്യാണ്, പിന്നെ ഫോണായിട്ട് നമ്മൾക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ഓൺ ആക്കുന്ന രീതിയിൽ. എനിവേ, ഇവിടെ നിന്ന് ഇനി ഒന്നും എടുത്തുകൊണ്ട് പോകാനില്ല. ഒരു പ്രാവശ്യം കള്ളം കയറിയ വീട് നമുക്കറിയാൻ പറ്റും, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടെന്ന്. അത് മാക്സിമം ശ്രദ്ധിക്കാൻ നോക്കും. പിന്നെ അച്ഛൻ്റെ പപ്പായുടെ ചേട്ടൻ്റെ വീട്ടിൽ 3 പ്രാവശ്യം കള്ളം കയറി. അപ്പം അച്ഛയുടെ വലിയപ്പ എന്താ പണി ചെയ്തതെന്നറിയാമോ, എല്ലാ ഡോറും തുറന്നു കൊടുത്തു, ബിക്കോസ് കുത്തി പൊളിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ. പിന്നെ കുറച്ച് പേരൊക്കെ എന്നോട് മെസ്സേജ് അയച്ചിട്ട് പറയുന്നുണ്ട്, ഓ ഇൻ്റെ ചിലപ്പോൾ സ്റ്റോറിയും വ്ളോഗും ഒക്കെ ഇട്ടോണ്ടാന്ന്. പിന്നെ ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കള്ളന്മാരും സ്റ്റോറിയും വ്ളോഗും ഒക്കെ ഇട്ടോണ്ടാണല്ലോ അവരുടെ വീടുകളിലൊക്കെ കള്ളം കയറുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന് തർക്കിക്കാനും ഇല്ല. എന്നെ മനസ്സിലാക്കിയിട്ടുള്ളവരാണെങ്കിൽ എന്താ സിറ്റുവേഷൻ യു കെയിലുള്ളവർക്ക് അറിയാൻ പറ്റും. യു കെ മാത്രമല്ല, നാട്ടിലും കള്ളന്മാർ കയറുന്നുണ്ട്. കള്ളന്മാർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും കയറിയിരിക്കും, നമ്മളെ നോക്കിയിട്ട് നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടാവും. എനിക്ക് ഡൗട്ടുള്ളത് നമ്മുടെ ഗാർഡനിൽ വൃത്തിയാക്കാൻ വന്നവരെ തന്നെയാണ്, കാരണം അവർക്ക് 3 ദിവസമായിട്ട് വർക്ക് ഉണ്ടായിരുന്നു. അപ്പം അവർക്ക് മനസ്സിലായി, താഴെയും ആൾക്കാരില്ല, മുകളിലും ആൾക്കാരില്ല. അച്ചു പോകുന്നതും വരുന്നതും ശ്രദ്ധിച്ചു, പിന്നെ ഞാൻ പാക്ക് ചെയ്യുന്നതും ശ്രദ്ധിച്ചു. അതുകൊണ്ട് തന്നെയാണ് അത് സംഭവിച്ചേ എന്നാണ് എൻ്റെ ബലമായ സംശയം. കാരണം 4 വർഷമായിട്ട് നമ്മളിവിടെ താമസിക്കുന്നു, പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇനിയും ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ അതിനുള്ള പ്രിക്വേഷൻസ് എടുക്കുക. ദാറ്റ്സ് ഇറ്റ് ഗൈസ്. അപ്പോൾ എന്താണ് എൻ്റെ ഡാഡിക്കും മമ്മിക്കും അച്ചായ്ക്കും രവിക്കുഞ്ഞിനുമാണ് താങ്ക്സ് പറയേണ്ടത്. എല്ലാവരും കട്ടയ്ക്ക് നിന്ന് കുഞ്ഞായാലും ബഹളമൊന്നും ഉണ്ടാക്കിയില്ല ഞങ്ങൾ വൃത്തിയാക്കുന്ന സമയം കൊണ്ട്. ഒരുപാട് പേര് ഫോൺ ചെയ്തു, മെസ്സേജ് അയച്ചു, ഒരുപാട് ഒരുപാട് നന്ദി. ധൈര്യപ്പെടുത്തി പ്രാർത്ഥിക്കുന്നുണ്ട്. താങ്ക് യു സോ മച്ച്. ഡോറിൻ്റെ ലോക്ക് ആക്ച്വലി താഴെ വെച്ചു, ഇവിടെ അവർ ബ്ലോക്ക് ചെയ്തു കേട്ടോ. ഞാൻ ഇതൊന്ന് കാണിക്കാമെന്ന് കരുതി. അച്ഛ ആക്ച്വലി മീറ്റിങ്ങിനായിട്ട് മാഞ്ചസ്റ്ററിൽ പോയിരിക്കുക, തിരിച്ച് രാത്രി തന്നെ എത്തും. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളുടെ വീട് എല്ലാം ക്ലീനായി. ഞാൻ മമ്മീൻ്റെ അടിയും കൂടെ ഒക്കെ റെഡി ആയിട്ടൊന്ന് പുറത്തു പോകാമെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പേ ഒരു കാര്യം കൂടെ നിങ്ങളെ ഇൻഫോം ചെയ്യാമെന്ന് കരുതി. സോ ഇത് കണ്ട ഈ ജനൽ, എല്ലാ ജനലും ഈ വീട്ടിലെ ഈ വീടുകളിലെ എല്ലാം ഇപ്പം തുറന്നു കിടക്കാറുണ്ട്, നമ്മുടെ മാത്രമൊന്നും. നമ്മുടെ ഇത്രയും പോലും തുറന്നിട്ടില്ല. ആ ചെടി ഇങ്ങനെ ചാഞ്ഞു കിടക്കുന്നുണ്ടോ, അതിൽ കൂടിയാണ് അവർ കയറിയിരിക്കുന്നത്. അപ്പോൾ ഈ വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. സോ അവർക്കറിയാം എവിടേക്കാണ് ക്യാമറ ഉള്ളത്, എവിടേക്കാണ് ക്യാമറ ഇല്ലാത്തത്, അതൊക്കെ അറിഞ്ഞ് പ്ലാൻ ചെയ്തിട്ടാണ് കയറിയിരിക്കുന്നത്. സോ ഗാർഡൻ ഇപ്പോൾ വൃത്തിയായിട്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് സെക്യൂരിറ്റി ലോക്ക് ഇല്ലാതെ അകത്തോട്ട് കയറാൻ പറ്റില്ല. ഈ ലോക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ആ ലോക്കിൻ്റെ കോഡ് അറിയുന്നണം. പിന്നെ ആ അത് അവിടെ അടുത്ത് ആ ഡോറിൽ കൂടെ കയറണം. താഴെ ആളില്ലെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. കാരണം നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും, ഇവിടെയുള്ള എല്ലാ വീടുകളുടെയും വിൻഡോ ഓപ്പണായിരിക്കും, നല്ല ചൂടുണ്ട്. മാത്രമല്ല ഡോറും ഓപ്പണാണ്. ഞാനിപ്പോൾ കാർ പാർക്കിങ്ങിന് അങ്ങോട്ട് പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അടുത്ത നമ്മൾക്ക് അതായത് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, നമ്മുടെ 2 കാറിൻ്റെയും പഴയ ഓഡി കാറിൻ്റെയും പുതിയ ഓഡി കാറിൻ്റെയും കീ ആക്ച്വലി സ്പെയർ ഉള്ളത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്റ്റിയറിംഗ് ലോക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും
ഇത് അച്ചു ചെയ്തു വെച്ചിട്ടാണ് പോയത്. കാണാൻ പറ്റുന്നുണ്ടോ? ദൈവമേ, കാണാൻ പറ്റുന്നില്ലേ? ഞാൻ കീ എടുക്കാൻ വിട്ടുപോയി. യെസ്. അപ്പം ഇങ്ങനെ നിങ്ങൾ സ്റ്റിയറിംഗ് ലോക്ക് വെക്കുകയാണെങ്കിൽ അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഔഡിയിൽ വിളിച്ചു പറഞ്ഞു കീയുടെ ഫ്രീക്വൻസി ഇത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തിട്ട് വേറെ കീ നിങ്ങൾ സെറ്റ് ചെയ്യുക. അങ്ങനെ എന്തൊക്കെയോ അച്ചു പറഞ്ഞു, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ ഇതും നഷ്ടപ്പെട്ടിട്ടുണ്ട്. തപ്പി തപ്പി ഓരോന്ന് അടുക്കി വന്നപ്പോഴാണ്, ബിക്കോസ് ഇന്ന് ഓൾമോസ്റ്റ് എല്ലാ വീട് ഫുള്ള് ക്ലീൻ ചെയ്തു. അതായത് എല്ലാം നമ്മൾ ഓർഡറായിട്ട് വെച്ചു. അപ്പോഴാണ് മനസ്സിലായത് കാറിൻ്റെ കീയും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. ബിക്കോസ് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ അവർ നമ്മളെ വാച്ച് ചെയ്യുകയാണെങ്കിൽ എവിടെ നിന്ന് വേണമെങ്കിലും അവർക്ക് എടുത്തുകൊണ്ട് പോകാമല്ലോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് കെയർഫുള്ളാണ്. ഇവിടെയുള്ള ആൾക്കാരും ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ വഴിയാണ് ഇങ്ങനെ നടന്നു പോകുന്നത്. ഇവിടെ ഇവർ വൃത്തിയാക്കാൻ നേരത്തെ കണ്ടു. എന്നുവെച്ചാൽ ഞാൻ കുഞ്ഞിൻ്റെ ക്രിബ് തൊട്ടിൽ എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടു. പിന്നെ മൂന്നാലഞ്ച് പെട്ടി, പിന്നെ കുഞ്ഞിൻ്റെ സ്ട്രോളറ്, കാർ സീറ്റ് അതിൻ്റെ അകത്ത് തന്നെയായിരുന്നു. അച്ഛ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ അച്ഛായെ കാണുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും മാലയുണ്ട്, വളിയുണ്ട്, അതുപോലെ തന്നെ വാച്ച്. പിന്നെ എന്നെ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും ഗോൾഡ് ഞങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. കുഞ്ഞിൻ്റെ ഡ്രസ്സ് കവേർഡ് ആയതുകൊണ്ട് അത് കണ്ടിട്ടില്ല. അല്ലാതെ അവർ നമ്മളെ നന്നായിട്ട് വാച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ പണിയെടുക്കാൻ നേരത്ത് മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നു, രണ്ട് പെൺകുട്ടികളും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിപ്പോൾ ഇത്ര ഡീറ്റെയിൽഡായിട്ട് പറയുന്നേ, നമ്മളെ കണ്ട് ലക്ഷ്യം വെച്ച് തന്നെയാണ് അവർ കയറിയത്. താഴെ ആ താഴത്തെ വീട്ടിലോ ആളില്ല, ഈ താഴത്തെ വീട്ടിലോ ആളില്ല എന്ന് കരുതിയിട്ട് തന്നെയാണ് മുകളിൽ കയറിയത്. അല്ലാതെ ഇവിടെ ഉണ്ടോ ആക്സസ് ഇല്ലാതെ കയറാൻ പറ്റില്ല. അവർ ലോക്ക് ഓപ്പൺ ചെയ്തിട്ടാണ് ആ കുഞ്ഞിനെ വെച്ചിട്ട് കയറിയത്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിരുന്നത് നമ്മൾ എത്രയൊക്കെ കരുതിയാലും വരാനുള്ളത് വരും. നമുക്കറിയില്ല ആക്ച്വലി നമ്മളെ ആരാ വാച്ച് ചെയ്യുന്നതെന്ന്. പക്ഷേ നമ്മളെ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മൂന്നും നാലും പേര് ചേർന്ന് അവിടെ ഇവിടെയൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ടാവും. ഞങ്ങളിപ്പോൾ വണ്ടി എടുക്കാൻ നേരത്തും അത് തന്നെയാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. കാരണം പലരും ഇവിടെ കയറിയിറങ്ങി പോകുമായിരുന്നു നമ്മുടെ ഈ ഫ്ലാറ്റിൽ. അതായത് പണ്ടൊന്നും ഏത് വണ്ടിക്ക് വേണമെങ്കിലും പാർക്ക് ചെയ്യാമായിരുന്നു, രണ്ട് മൂന്നും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഫൈൻ അടിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാല് മാസങ്ങൾക്ക് മുമ്പേ കുറച്ച് ആളുകൾ ഇങ്ങനെ കയറി ഇറങ്ങി പോകുന്നത് കണ്ട് ഇവിടുത്തെ മൂന്നാല് റെസിഡൻസ് കംപ്ലയിൻറ്റ് ചെയ്തു. അതിനുശേഷം രജിസ്റ്റേർഡ് ആയിട്ടുള്ള വണ്ടികൾ മാത്രമേ ഇതിൻ്റെ അകത്തോട്ട് കയറുള്ളൂ, അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്കെല്ലാം ഫൈൻ കിട്ടും. അങ്ങനെ വണ്ടി മോഷണും ഉണ്ട്. പൂച്ചക്കുട്ടി എന്നാടാ, വണ്ടി മോഷണും ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ വീട്ടിൽ കയറുന്നതുകൊണ്ട് ഇവിടെ ഒരുപാട് ഇന്ത്യൻസ് ഫാമിലി ഉണ്ട് ഇപ്പം ഈ ഫ്ലാറ്റിൽ. അപ്പം അവന്മാർ ഒരു പ്രാവശ്യം ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യോടാ അയ്യോടാ എന്തോ തപ്പി നടക്കുകയാണ് കേട്ടോ. അപ്പം ഇപ്പം ഇവിടെ ഒരുപാട് ഇന്ത്യൻസ് ഫാമിലി ഉണ്ട്. ഇപ്പം ഇന്ത്യൻസ് ഫാമിലി അവർ ഫോക്കസ് ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ ഗോൾഡ് അവരുടെ കയ്യിൽ തന്നെ കാണും. അതുകൂടാതെ പള്ളിയിൽ പോകുന്ന ടൈമും ജോലിക്ക് പോകുന്ന ടൈമിലും വീട്ടിലാരൊക്കെ ഉണ്ടെന്നും എപ്പോഴാണ് വരുന്നതെന്നും അച്ഛ രാവിലെ ജോലിക്ക് പോകും വൈകിട്ട് തിരിച്ചു വരും എന്നുള്ളത് അവർക്കറിയാം. ഞാൻ എങ്ങനെയൊക്കെയാണ് പോകുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്തിട്ടാണ് ഇവർ പരിപാടി നടത്തുന്നത്. ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ കയറിയത് അവർ ജോലിക്ക് പോയ സമയത്താണ്. ഞങ്ങളുടെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഫാമിലിയുടെ വീട്ടിൽ കയറിയത് അവർ പുറത്ത് ഡിന്നർ കഴിക്കാൻ പോയ ടൈമിലാണ് കുഞ്ഞുങ്ങളായിട്ട്. അപ്പോൾ ടൈം എടുക്കുന്നറിയാം. പിന്നെ പള്ളിയിൽ പോയ സമയങ്ങളിൽ കുറച്ച് പേരുടെ വീട്ടിൽ കയറിയിട്ടുണ്ട്. ഇങ്ങനത്തെ അനുഭവങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻ എടുക്കുക. ഇവിടെയൊക്കെ ക്യാമറ ഉണ്ട് കേട്ടോ. അതൊക്കെ മാറി മറിച്ച് ബാക്കിലൂടെ കയറിയാണ് കള്ളന്മാർ വിദഗ്ധമായി എത്തിയിരിക്കുന്നത്. മമ്മിയോടും ഡാഡിയോടും ഞാൻ റെഡി ആവാൻ പറഞ്ഞു. കാരണം എല്ലാ ദിവസവും ഇപ്പം ലോക്ക് മാറ്റുന്നതുകൊണ്ട് എനിക്കറിയില്ല ഇത് കറക്റ്റാണോന്ന്. അപ്പം ഇപ്പോൾ ലോക്ക് മാറ്റിയതുള്ളത് കൊണ്ട് ഞാൻ കൺഫ്യൂസ്ഡ് ആയിരുന്നു. മമ്മിയോടും ഡാഡിയോടും ഞാൻ റെഡി ആവാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പുറത്ത് പോയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാമെന്ന്. ലവിക്കുട്ടൻ ഓൾറെഡി റെഡി ആക്കിയിട്ടുണ്ട്. അച്ഛ നൈറ്റ് ആകുമ്പോഴേ എത്തുള്ളൂ. എൻ്റെ വായുടെ അൾസറിൻ്റെ ഇത് മാറിയിട്ടില്ല കേട്ടോ. അതാണ് സ്റ്റിൽ ഇങ്ങനെ വർത്തമാനം പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ട്. ഞാനൊന്നും കൂടെ ഒന്ന് റെഡി ആവട്ടെ. മമ്മിയും ഡാഡിയും ഒരുങ്ങി റൂമിലേക്ക് ഞാനിപ്പോൾ കയറി ഒരുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ക്ലീനാക്കി ടൈഡി ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഞാൻ നോക്കാൻ നേരത്ത് ഭയങ്കര ശ്വാസം മുട്ടൽ, എല്ലാം ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ അവർ. എന്ന് വെച്ചാൽ ചെറിയൊരു ടെൻഷൻ ഉണ്ട് അവർക്ക്. ഇപ്പോഴും രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ. മമ്മിക്കും ഡാഡിക്ക് ഇപ്പോഴും ഉറക്കത്തിൽ എന്താ പേടിയെന്നറിയോ? ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് തനിച്ചായിരുന്നല്ലോ. പിന്നെ ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ ട്രിപ്പ് പോകുന്നുണ്ട്. മൂന്നാല് പ്രാവശ്യം ക്രൂസിന് പോയി. പിന്നെ യു എസിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷവും പോയി. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് അതിൻ്റെ മുമ്പേയും പോയി. അപ്പോൾ 10-20 ദിവസം ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്.
അപ്പോഴൊക്കെ ഇത് സംഭവിക്കാത്തത് ഇപ്പം എങ്ങനെയാണ് സംഭവിച്ചതെന്ന്. അപ്പോഴാണ് കുറച്ച് പേര് പറഞ്ഞത് ഓ ലെവിയുടെ ഓർണമെൻറ്റ്സ് കണ്ടിട്ടാണ് കള്ളം കയറിയത്. ഇതിനു മുമ്പേ ഞാൻ ഇട്ടിരിക്കുന്ന ഓർണമെൻറ്റ്സൊക്കെ തന്നെയാണ് ഇപ്പോഴും ഞാൻ ഇട്ടിരിക്കുന്നത്. ലെവിയുടെ ഓർണമെൻറ്റ്സ് പോയതിൽ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഇവൻ കുറച്ച് പേരൊക്കെ പറഞ്ഞു കണ്ണ് കിട്ടിയതാണ് ഞാനെല്ലാം പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ട്. സത്യം കണ്ണ് തന്നെയായിരിക്കും, എൻ്റെ കണ്ണ് തന്നെയായിരിക്കും, അല്ലെങ്കിൽ അച്ഛയുടെ കണ്ണായിരിക്കും. കാരണം ഒരു ഗേൾ ബേബി ആയിരുന്നെങ്കിൽ ഇവൻ ഇത്രയും എന്താ പറയുക ഗോൾഡ് കിട്ടിയെന്ന് അറിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഒരു പെങ്കൊച്ചായതുകൊണ്ടാണല്ലോ ആ പെങ്കൊച്ചിന് ഗോൾഡ് കിട്ടിയെന്ന്. ഒരാങ്കുഞ്ഞായിട്ട് കൂടി ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളോട് കരുതലുള്ള ഒരുപാട് പേര് ഞങ്ങൾക്ക് അതായത് ലെവിക്ക് ഗോൾഡ് കൊണ്ട് കൊടുത്തിരുന്നു. ഇവൻ ഞങ്ങൾ റിലേറ്റീവ്സ് അതായത് ഫസ്റ്റ് കസിൻ ആയിട്ട് തന്നിട്ടുള്ള രണ്ടേ രണ്ട് പേരേ ഉള്ളൂ, ബാക്കിയെല്ലാം പുറമേ നിന്നുള്ള ആളുകളാണ്. ഞങ്ങളോട് സ്നേഹമുള്ള ഞങ്ങളോട് ക്ലോസ് ഫ്രണ്ട്സ് ആയിട്ടുള്ള ഹിന്ദുസ് മുസ്ലിംസ് ക്രിസ്ത്യൻസ് നമ്മളോട് പരിചയമുള്ള ലെവിയെ ഞങ്ങളെയൊക്കെ സ്നേഹിക്കുന്ന ആളുകൾ കൊണ്ട് തന്നിട്ടുള്ള ഗിഫ്റ്റ് കുറച്ച് പോയപ്പോഴാണ് എനിക്ക് ശരിക്കും ഹേർട്ടായത്. സോ ഞാൻ അവരോട് വിളിച്ചു പറഞ്ഞപ്പോൾ അവരെന്നെ സമാധാനിപ്പിക്കുകയാണ്. അത് പോയത് പോട്ടില്ല, ഇൻറ്റു അവനുള്ളത് തീർച്ചയായിട്ടും പത്തരട്ടിയായിട്ട് വരുന്ന പറയുന്നത്. ലെവിക്ക് ഇനി ഓർണമെൻറ്റ്സ് വേണോ അത് എല്ലാം കൂടെ അവൻ ഇട്ട് നടക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ബിക്കോസ് അവരെന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ആക്ച്വലി ഒരുപാട് നമ്മളുടെ കണ്ണ് തന്നെ എന്ന് പറയത്തില്ല, അങ്ങനെ ആയിരിക്കും ചിലപ്പം ചില ആളുകൾ പറയുന്ന പോലെ കണ്ണ് കിട്ടിയിട്ട് അങ്ങനെ അങ്ങ് പോയതായിരിക്കും. എനിവേ അതൊക്കെ വിട്ടേക്ക്, എനിക്ക് ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു അത്. അച്ചാടെ മമ്മി എനിക്ക് തന്നിട്ടുള്ള മാല, അതുപോലെ തന്നെ മമ്മി എൻ്റെ മമ്മി എനിക്ക് വേണ്ടിയിട്ട് മേടിച്ച് തന്നിട്ടുള്ള കുറച്ച് ഓർണമെൻറ്റ്സ് ഞാൻ വളരെ സിമ്പിളായിട്ട് എടുത്തുള്ളൂ, എല്ലാം മാച്ചിങ് മാച്ചിങ് ആയിട്ട്. വൈറ്റ് ഗോൾഡ് ആണെങ്കിൽ ആ വൈറ്റ് ഗോൾഡിൻ്റെ തന്നെ ആയിരിക്കും ഇവൻ പാദസരവും കമ്മലും ചെയിനും. അപ്പോൾ മമ്മി ബ്ലാക്ക് റെഡ് അങ്ങനെ കുറേ കാര്യങ്ങൾ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു കാര്യം തന്നെയാണ് അച്ചു മേടിച്ച് തന്ന വാച്ച്. ഇപ്പോൾ ഒരൊറ്റ വാച്ചില്ല ഇതിനകത്ത്, ഇത് ഓണ പ്രോഗ്രാമിന് പോയിട്ട് ബാക്കി വന്ന നയൻ ബൊട്ടീക്കിൻ്റെ ഗോൾഡാണ്. ഇങ്ങനെയുള്ള ഗോൾഡുകളെല്ലാം അവന്മാർ കൊണ്ടുപോയി. മെറ്റൽ ഡിറ്റക്ടർ വെച്ച് നോക്കിയപ്പോൾ അവന്മാർ വിചാരിച്ചു ഇതെല്ലാം ഗോൾഡാണ്, അതെല്ലാം പെറുക്കിക്കൊണ്ട് പോയി. നയൻ ബൊട്ടീക്കിനോട് ഞാനൊരു ബിഗ് സോറി പറഞ്ഞിട്ടുണ്ട്. ചിലതൊക്കെ കിട്ടിയിട്ടുണ്ട്, ചിലതൊക്കെ പിന്നെ ഒരു പാക്കറ്റോടുകൂടി എടുത്തുകൊണ്ട് പോയി. ഓക്കെ, എന്തായാലും ഇനിയും ഞാൻ റെഡി ആയിട്ടില്ലെങ്കിൽ അവിടെ ലെവിക്കുട്ടൻ ബഹളം ഉണ്ടാക്കും. അപ്പോൾ കണ്ടല്ലോ, ഇതായിരുന്നു ഞങ്ങൾക്ക് പറ്റിയത്. സോ ഞങ്ങൾ മൂന്നാല് ദിവസം വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ സംഭവിച്ച സംഭവമായിരുന്നു അത്, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അയ്യോ ഇങ്ങനെ ഇവിടെ സംഭവിക്കുമോ, ഇവിടെ ഏറ്റവും സെക്യൂർഡ് ആയിട്ടുള്ള സ്ഥലമാണെന്ന് വിചാരിച്ചു. അച്ഛൻ്റെ സങ്കടം എന്തായിരുന്നു അറിയോ, എൻ്റെ ഷൂവിൻ്റെ പെട്ടി എന്തുകൊണ്ട് എടുത്തുകൊണ്ട് പോയില്ല എന്നാണ്. അത് തൊട്ടിട്ടില്ല, അതൊക്കെ അവർ അഴിച്ചു പണിത് തുറന്ന് നോക്കി. ഇനി അതിൻ്റെ അത്തങ്ങാണ് ഞങ്ങൾ ഗോൾഡ് തിരികെ വെച്ചിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. എൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടർ വീഡിയോസും അതുപോലെ തന്നെ വ്ളോഗ് എടുക്കുന്നതുമാണ്. അപ്പോൾ ഞാൻ അപ്ഡേഷൻസ് എപ്പോഴും കൊടുക്കും, വീഡിയോസ് എടുക്കും, ചിലപ്പോൾ പബ്ലിക്കായിട്ടായിരിക്കും എല്ലാം കാണുന്നത്. അതുപോലെ തന്നെ കള്ളന്മാരുടെ ബ്രെഡ് ആൻഡ് ബട്ടർ ഇതുതന്നെയാണ്, അതുകൊണ്ട് അവർ അതിലും ഭയങ്കര ഫോക്കസ്ഡ് ആണ്. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെന്ന് അവർ കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയുള്ള എക്സ്പീരിയൻസ് കാണും. അപ്പോൾ കണ്ടൻറ് ഇൻഷുറൻസ് എടുത്ത് വെക്കുക, അതുപോലെ തന്നെ ഓരോ ഇലക്ട്രോണിക് ഐറ്റംസിനുള്ള ഇൻഷുറൻസ് എടുത്ത് വെക്കുക. എടുക്കാനുള്ളതെല്ലാം ഈ പറഞ്ഞ പോലെ ക്യാമറ ഫിക്സ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ക്യാമറ ഫിക്സ് ചെയ്യുക. നമ്മളുടെ വീട്ടിൽ ആരെയും കെയറുവാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് അറിയുന്ന രീതിയിൽ എന്താണോ ടെക്നിക്കലി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്ത് വെക്കുക. എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഷെയർ ചെയ്തതേ ഉള്ളൂ. ഇനിയും മുമ്പോട്ടും ഇങ്ങനെ ചിലപ്പോൾ ഓരോരുത്തർക്കും ഓരോന്നാണ് വരുന്നത്. എൻ്റെ വ്ളോഗിലൂടെ ഞാൻ എൻ്റെ കുഞ്ഞ് എൻ ഐ സിയിൽ കിടന്നപ്പോൾ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ഓ ലിൻഡുവിൻ്റെ കൊച്ചിനെ ആദ്യമേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. ഞാനത് കാണിച്ചത് എനിക്കുണ്ടായ എക്സ്പീരിയൻസ് ആണ്. അമ്മമാരെ സ്ട്രോങ് ആക്കാനും ഞാൻ എത്ര ഡൗൺ ആയിരുന്നു, എന്നെ ദൈവം പ്രാർത്ഥിച്ചു സ്ട്രോങ് ആക്കിയതാണ്. ഇപ്പോഴും ഓരോരുത്തർ മെസ്സേജ് അയച്ചിട്ട് പറയും ചേച്ചി ഞങ്ങളൊന്ന് വിളിച്ചോട്ടെ, മെസ്സേജ് അയച്ചോട്ടെ, ചേച്ചി ഭയങ്കര സ്ട്രോങ് ആയിട്ടാണല്ലോ അത് ഹാൻഡിൽ ചെയ്തതെന്ന്. പ്രാർത്ഥനയുടെ ഒരു ശക്തി മാത്രമാണ്. ഓക്കെ, എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇത് സംഭവിക്കാറുണ്ട്. മിക്ക 90% ആൾക്കാർക്കും ആൾക്കാരുടെ കുഞ്ഞുങ്ങളും പിന്നെ എൻ ഐ സിയിലും അതുപോലെ വയ്യാഴികയൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ കിടക്കാറുണ്ട്. പക്ഷെ അതാരും ഷെയർ ചെയ്യത്തില്ല, എല്ലാം നല്ല കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ വേണമെന്നില്ല, ഞാൻ പറഞ്ഞ് നമുക്കുണ്ടായ എക്സ്പീരിയൻസ്. ഞാനൊരു വ്ളോഗറാണ്, എനിക്കത് ഷെയർ ചെയ്യുന്ന ഇഷ്ടമാണ്. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഞാൻ അത് ആ രീതിയിൽ ഷെയർ ചെയ്തിട്ടുള്ളൂ. ഈ ഒരു ഇമോഷണൽ ഫീലിംഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലെവിക്ക് കൊടുത്തിട്ടുള്ള ഗിഫ്റ്റ്സ് പോയതിനും എൻ്റെ അച്ഛൻ എനിക്ക് ഒരു 8-9 വർഷമായിട്ട് തന്നിട്ടുള്ള വാച്ചസ് അതൊരു ഭയങ്കരമായിട്ട് എനിക്ക് വിഷമം ഉണ്ടാക്കി. സോ എന്നാലും ഇതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ തിരിച്ച്. അപ്പോൾ ഇന്നത്തെ ഞാൻ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. സോ ഒരുപാട് പേര് പ്രാർത്ഥിക്കുകയും വിളിക്കുകയും ഞങ്ങളെ ധൈര്യപ്പെടുത്തുകയും ഞങ്ങൾ ഓക്കെ ആണോ എന്ന് ചോദിക്കുകയും വീട്ടിൽ വന്ന് സ്റ്റേ ചെയ്യുകയൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, ഞങ്ങളെ സ്നേഹിക്കുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിലും ഞങ്ങളെ കരുതുന്നതിലും. സോ വൺസ് അഗെയിൻ താങ്ക് യു സോ മച്ച്. ഇനിയും
അടുത്തൊരു വ്ളോഗ് അടിപൊളിയായിട്ട് പുതിയ അപ്ഡേഷനായിട്ടായിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ വരാൻ പോകുന്നത്. സോ ഈ ഒരു ബോൾനെസ് എനിക്ക് എൻ്റെ ദൈവം തന്നതാണ്. എൻ്റെ മമ്മി എന്നെ പഠിപ്പിച്ചു തന്നിട്ടുള്ളൊരു കാര്യമാണ്, എന്ത് വന്നാലും ധൈര്യത്തോടുകൂടി ഫേസ് ചെയ്യുക, സ്മാർട്ടോടുകൂടി ഫേസ് ചെയ്യുക. ഓക്കെ, എന്ത് കാര്യങ്ങളും ഫേസ് ചെയ്യാനുള്ള ധൈര്യം നമുക്കുണ്ട്. അതുണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ വേറെ എന്തൊക്കെ നമ്മുടെ തലയിൽ കൂടെ മറിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഒരു പ്രശ്നമില്ല. ഇതൊന്നും സ്റ്റേബിളല്ല. നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അല്ലെങ്കിൽ നമ്മൾ ഈ ലോകം വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും കൊണ്ടല്ല പോകുന്നത്. ഉള്ള ലൈഫ് അടിച്ചു പൊളിക്കുക, ഇതെല്ലാം കൂടെ കെട്ടിപ്പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. നാട്ടിൽ നിന്ന് അച്ചുവിൻ്റെ വീട്ടുകാർ വിളിച്ചു ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇൻഡു എന്തുവായത് എന്ന് ചോദിച്ചു. എന്തുവായത്, എന്തോ പറയാനാ, കൊണ്ടുപോയത് കൊണ്ടുപോയി, നമുക്ക് അപകടമൊന്നും വരത്തില്ല. ഒരു ആക്സിഡൻറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് പറ്റും? അപ്പോൾ ഞാൻ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. എൻ്റെ ഈ വീഡിയോ കാണുന്നവരോടും പറയാൻ വേണ്ടി ഇത്ര മാത്രമേ ഉള്ളൂ എനിക്ക്. നിങ്ങളിത് കാണുമ്പം ചിലപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഞാൻ ഷിബാനി വിളിച്ചിട്ടുണ്ട്, മോളെ ചിലപ്പം ഇച്ചിരി ടൈം എടുക്കും, ഷിബാനി ഭയങ്കര സ്ട്രോങ് ആണ്. ഞാൻ പറഞ്ഞു, ഷിബാനി എനിക്ക് ഒരു ടെൻഷനും ഇല്ല, ഞങ്ങൾ ഭയങ്കര സ്ട്രോങ് ആണ്, നമുക്ക് ആരോഗ്യമുണ്ട്, ബലമുണ്ട്, നമുക്ക് ഇതെല്ലാം തിരിച്ചെടുക്കാൻ പറ്റും എന്നെനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും റോണിയും കേട്ടോ ഒരേപോലെ തന്നെ. ഇവൻ മമ്മിയും ഭയങ്കര സ്ട്രോങ് ആണ്, ഡാഡിയും സ്ട്രോങ് ആണ്. പക്ഷേ മമ്മിക്ക് ഫസ്റ്റ് എൻ്റെ കൂടെ വന്ന് കയറിയപ്പോൾ മമ്മി ആ ഒരു എക്സ്പീരിയൻസ് ഫേസ് ചെയ്തുകൊണ്ട് ഒന്ന് ഷോക്കായി, പിന്നെ ധൈര്യപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒരേപോലെ ആവണം എന്നില്ല. ഇന്നത്തെ എനിക്കുണ്ടായ എക്സ്പീരിയൻസ് ചിലപ്പം നമുക്ക് ആർക്കെങ്കിലും ഒക്കെ ഉണ്ടാകും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രം, ബി സ്ട്രോങ്. നമുക്ക് റീകവർ ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ എന്നോട് തന്നെ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഏത് കാര്യം ഫേസ് ചെയ്യാണ് ദൈവം അറിയാതെ ഒന്നും നടക്കത്തില്ല. ദൈവത്തിന് ദൈവത്തോട് കൂടുതൽ വിളിക്കുന്ന ആൾക്കാർക്ക് ദൈവം പല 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 പരീക്ഷണങ്ങൾ നടത്തും. അതിലൊരു പരീക്ഷണം മാത്രമേ ഉള്ളൂ ഇത്. അപ്പോൾ ഗൈസ്, താങ്ക് യു സോ മച്ച് വൺസ് അഗെയിൻ. ഇപ്പോൾ ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി പുറത്തോട്ട് പോവാണ്. ഒന്ന് റിലാക്സ് ചെയ്ത് ചില്ല് ചെയ്തിട്ടിരിക്കാൻ കരുതി. രണ്ട് ദിവസം എടുത്തു കേട്ടോ, നന്നായിട്ട് മെനക്കെട്ടോ, നിങ്ങൾ കണ്ടു കാണും. എല്ലാം വൃത്തിയാക്കി എടുത്തു, നന്നായി, ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം കളയാൻ പറ്റി. അപ്പോൾ അതെല്ലാം ഞങ്ങൾ വൃത്തിയാക്കി ഒന്ന് റിലാക്സ് ചെയ്ത് ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നു. വേറെ എവിടെയല്ല, നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിൽ നല്ല അടിപൊളി പാൽക്കപ്പ കിട്ടും. അത് കഴിച്ചതിന് ശേഷം സുഖമായിട്ട് വന്ന് കിടന്നുറങ്ങും. ഇനി ഈ പറഞ്ഞതുപോലെ അപ്പോൾ നെക്സ്റ്റ് വ്ളോഗ് പുതിയ അപ്ഡേഷനായിട്ട്, പുതിയ നല്ല അടിപൊളി കിടുക്കാച്ച വ്ളോഗായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അതുവരേക്കും ഹാവ് എ ഗ്രേറ്റ് ഡേ, ടേക്ക് കെയർ, ഗോഡ് ബ്ലെസ്.